ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ശ്രീ രാധാ ഗോവിന്ദ ഇസ്കോൺ മംഗളൂരിന്റെ 18 ദിവസ ഗീതാധ്യയനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മിലിതം തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ തദാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधा कृष्णपादान् सहगणा ललिता श्रीविशाखान्वितांश्च। हे कृष्णा करुणा सिन्धो दीनबन्धो जगत्पते गोपेश गोपिका कान्ता राधा कान्त नमोऽस्तुते। तप्त काञ्चन गौराङ्गी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्य एव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिति नामिने। नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्यदेशतारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधरा श्रीवासादि गौरभक्तवृंद। हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे। हरे कृष्ण हरे कृष्ण हरे कृष्ण. എല്ലാവർക്കും പ്രണാമം. ഇന്നത്തെ അധ്യായത്തിന്റെ പേരെന്തായിരുന്നു? ഗീതാവിശേഷം. അപ്പൊ ഭഗവാനെ മനസ്സിലാക്കുന്ന 3 ഘട്ടങ്ങൾ ഏതൊക്കെയായിരുന്നു? പരമാത്മാവ്, ഭഗവാൻ. ബ്രഹ്മം, പരമാത്മാവ്, ഭഗവാൻ. 3 ഘട്ടം. ഭഗവാനെ ശ്രീകൃഷ്ണനെ നമ്മൾ ഭഗവാൻ എന്ന് വിളിക്കും. എന്തുകൊണ്ടാണ്? 6 ഏതൊക്കെയാണ്? സമ്പത്ത്, കീർത്തി, പിന്നെന്താണ്? ജ്ഞാനവൈരാഗ്യം. എല്ലാം കൂടി ആരാണ് ഭഗവാൻ എന്ന് പദം നിർവചിച്ചിട്ടുള്ളത്? ദേഹി എന്ന് പറഞ്ഞാൽ എന്താ? ആത്മാവ്. അപ്പൊ ആത്മാവിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? ജനന മരണങ്ങളില്ല, പ്രാചീനനാണ്, അത്യന്ത പുരാതനാണ്. പ്രത്യേകതകൾ എന്തൊക്കെയാ? ആത്മാവിന്റെ പ്രത്യേകതകൾ പറയുമ്പോ ഒന്നും കേൾക്കുന്നില്ല. ആയുധങ്ങൾ കൊണ്ട് മുറിക്കാനാവില്ല, കാറ്റിനെ നശിപ്പിക്കാനാവില്ല, വെള്ളത്തിന് നനയ്ക്കാൻ പറ്റില്ല. ഇതൊക്കെയാണ് സ്ഥിതപ്രജ്ഞൻ എന്ന് പറഞ്ഞാൽ എന്താ? എത്ര ലക്ഷം ജീവജാലങ്ങളുണ്ട്? ഏതൊക്കെയാണ്? വെള്ളത്തിൽ 9 ലക്ഷം, ജലത്തിൽ 9, വൃക്ഷങ്ങളായിട്ട് 20 ലക്ഷം, 4 ലക്ഷം. എല്ലാരും കൂടി പറയുമ്പോ ഒന്നും കേൾക്കുന്നില്ല. എല്ലാവരും കൂടി പറയുമ്പോ ഒന്നും കേൾക്കണ്ടേ? ഓരോരുത്തർ ആർക്കെങ്കിലും പൂർണ്ണമായിട്ടുള്ള ആൻസർ അറിയണമെങ്കിൽ അവര് മാത്രം പറഞ്ഞാൽ മതി. അങ്ങനെ ചെയ്യണം. ഓക്കെ. ഹരേ കൃഷ്ണ. അപ്പൊ ഓക്കെ. ഹരേ കൃഷ്ണ. അപ്പൊ ഇന്ന് കർമ്മയോഗം, 3-ാം അധ്യായം കർമ്മയോഗമാണ്.
അപ്പൊ ഇന്നലത്തെ അധ്യായത്തിൽ ഭഗവാൻ ഈ കാര്യങ്ങൾ ആത്മാവിന്റെ ജ്ഞാനം കൊടുത്തു, കർമ്മം എങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞു ഭഗവാൻ. ഭക്തിയോഗം, അതായത് കർമ്മം ഏത് രീതിയിൽ നമ്മൾ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ഏതൊരു ബോധത്തോടെ അവബോധത്തോടെ കർമ്മം ചെയ്യണം എന്നൊക്കെ ഭഗവാൻ പറഞ്ഞു. കൃഷ്ണാവബോധത്തിൽ നമ്മൾ കർമ്മങ്ങൾ ചെയ്യണം എന്നൊക്കെ പറഞ്ഞു കൊടുത്തു ഭഗവാൻ. കർമ്മം ചെയ്യുമ്പോൾ 2:47 ഭഗവാൻ പറഞ്ഞു, കർമ്മണ്യവാധികാരസ്തേ മാ ഫലേഷു കഥാചന. അതായത് കർമ്മങ്ങൾ ചെയ്യാൻ നമുക്ക് അധികാരമുണ്ട്, പക്ഷെ കർമ്മ ഫലത്തിൽ ആഗ്രഹിക്കാൻ നമുക്ക് അധികാരമില്ല എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുത്തു. അപ്പൊ ഈ 3-ാം അധ്യായത്തില് ഇത് കർമ്മയോഗമാണ് ഇതിന്റെ പേര്. അപ്പൊ ഇവിടെ ഭഗവാൻ കർമ്മയോഗം എങ്ങനെ ചെയ്യണം എന്നുള്ളത് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, പക്ഷെ ഒന്നും കൂടി വ്യക്തമായിട്ട്. പക്ഷെ ഇവിടെ അർജുനന് ഒരു സംശയം വരികയാണ്. അതാണ് നമ്മുടെ ആദ്യത്തെ ഒരു ശ്ലോകം വരുന്നത്. അർജുനന്റെ സംശയത്തോടു കൂടിയാണ് ഈ ഒരു 3-ാം അധ്യായം തുടങ്ങാൻ പോകുന്നത്. ഓം നമോ ഭഗവത്തെ വാസുദേവായ. അർജുന ഉവാച ജായസി ചേത് കർമ്മണസ്തേ മതാ ബുദ്ധിർജനാർദ്ദന തത്കിം കർമ്മണി ഘോരേ മാ നിയോജയസി കേശവ. അർജുനൻ പറഞ്ഞു, ഹേ ജനാർദ്ദന, അല്ലയോ കേശവ, ഫലാകാംക്ഷയോടെ ചെയ്യുന്ന കർമ്മത്തെക്കാൾ ശ്രേഷ്ഠമാണ് ബുദ്ധി എന്ന് കരുതുന്നുവെങ്കിൽ അങ്ങ് എന്തിനാണ് എന്നെ ഈ ക്രൂരമായ യുദ്ധത്തിന് പ്രേരിപ്പിക്കുന്നത്? അർജുനൻ ഇവിടെ ചോദിക്കുകയാണ്, ബുദ്ധിയോഗം അല്ലെങ്കിൽ ജ്ഞാനയോഗം, ഭക്തിയോഗം. ബുദ്ധിയോഗം എന്ന് പറഞ്ഞാല് ഭക്തിയോഗമാണ്. അപ്പോ ഭക്തിയോഗം എന്ന് പറഞ്ഞാൽ എന്താണ്? കൃഷ്ണാവബോധത്തിൽ നമ്മൾ എന്ത് കർമ്മം ചെയ്യുമ്പോഴും എന്ത് പ്രവർത്തനം ചെയ്യുമ്പോഴും അതെന്താണ്? അത് ഭക്തിയോഗമായി വരും, അല്ലെങ്കിൽ ബുദ്ധിയോഗമായി കണക്കാക്കപ്പെടും. അപ്പൊ ഇവിടെ അർജുനൻ ചിന്തിക്കുകയാണ്, അതായത് ഭഗവാൻ ജ്ഞാനം പ്രശംസിക്കുന്നു, ജ്ഞാനത്തെ കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നു. അതേസമയം ഭഗവാൻ എന്താണ്? വേറൊരു സൈഡിൽ ഭഗവാൻ പറയുന്നു, യുദ്ധത്തിന് വേണ്ടി പ്രേരിപ്പിക്കുകയും ചെയ്യുന്നു. അപ്പൊ അർജുനൻ ഒരു സംശയം തോന്നാണ്, ഇപ്പൊ എനിക്ക് എല്ലാം ഉപേക്ഷിച്ച് ഞാൻ ആത്മീയമായിട്ടുള്ള ആ പുരോഗതിക്ക് വേണ്ടിയിട്ട് പ്രയത്നിച്ചുകൂടെ? എന്തിനാണ് ഞാൻ യുദ്ധം ചെയ്യേണ്ടത്? അപ്പൊ അർജുനന് തോന്നാണ്. അപ്പൊ അർജുനൻ ഭഗവാന്റെ ആ ഉപദേശം തെറ്റായി മനസ്സിലാക്കിയിരിക്കുകയാണ്. അപ്പോ അർജുനന്റെ ചിന്ത എന്താണ്? അർജുനൻ ചിന്തിക്കുകയാണ്, അതായത് ആത്മീയ പുരോഗതിക്ക് വേണ്ടിയിട്ട് എന്താണ്? ഞാൻ എല്ലാ പ്രവർത്തനങ്ങളും മാറ്റിവെക്കണം, എല്ലാ പ്രവർത്തനങ്ങളിൽ നിന്ന് ഞാൻ ആ പ്രവർത്തനങ്ങളൊക്കെ ഞാൻ ഉപേക്ഷിക്കണം എന്നാണ് അർജുനൻ കരുതുന്നത്. പക്ഷെ ഭഗവാൻ ഉദ്ദേശിക്കുന്നത് എന്താണ്? പ്രവർത്തനങ്ങൾ നമ്മൾ ഒരിക്കലും ഉപേക്ഷിക്കേണ്ടതല്ല. അതായത് കർമ്മങ്ങൾ ചെയ്യാതിരിക്കാൻ ആരെ കൊണ്ടും പറ്റില്ല. അത് ബ്രഹ്മാവ് തൊട്ട് ഒരു ഉറുമ്പ് വരെ കർമ്മത്തിൽ ഏർപ്പെടണം. കർമ്മം ചെയ്യാതിരിക്കാൻ ആർക്കും കഴിയില്ല. അതാണ് കാരണം. ഈ ഭൂമി എന്താണ്? കർമ്മഭൂമി. അപ്പൊ ഇവിടെ കർമ്മം ചെയ്തേ മതിയാവുള്ളൂ. അപ്പോ അർജുനൻ ചിന്തിക്കാണ്, ഞാൻ ആത്മീയ ജീവിതം കൈവരിക്കുമ്പോൾ അപ്പൊ എനിക്ക് എന്താണ്? കർമ്മം ചെയ്യേണ്ട ആവശ്യമില്ല എന്ന്. പക്ഷെ അതല്ല, ഭഗവാന്റെ ഉദ്ദേശത്തിൽ എന്താണ് കർമ്മം എന്ന് പറയാം? അത് എന്താ പറയാ? ആത്മീയ ജീവിതം എന്ന് പറയുമ്പോൾ എന്താണത്? അതായത് നമ്മൾ കൃഷ്ണാവബോധത്തോടെ സ്വന്തം കർത്തവ്യങ്ങൾ നിർവഹിക്കുമ്പോൾ അതെന്താണ്? അതാണ് ആത്മീയ ജീവിതം. കാരണം അർജുനൻ പറയണ്ടേ, അതായത് എനിക്ക് ഈ യുദ്ധം വേണ്ട, ഒന്നും വേണ്ട, വേണമെങ്കിൽ ഞാൻ സന്യാസം സ്വീകരിക്കാം, എനിക്ക് സന്യാസം സ്വീകരിച്ചോളാം, ഞാൻ ഭിക്ഷ യാചിച്ച് ജീവിച്ചുകൊള്ളാം എന്ന് അർജുനൻ പറയണ്ടായി. പക്ഷെ അർജുനൻ ആരാണ്? ഒരു ക്ഷത്രിയനാണ്. അപ്പൊ ഓരോ ക്ഷത്രിയൻ അതിൻ്റെതായ ധർമ്മമുണ്ട്. ബ്രാഹ്മണനായാലും ക്ഷത്രിയനായാലും വൈശ്യ, ശൂദ്ര എന്നുള്ള 4 വർണ്ണങ്ങളുണ്ട്. അത് വരുന്നുണ്ട് അടുത്ത അധ്യായത്തില്. അപ്പൊ ഈ ഓരോ വർണ്ണത്തിന് അതിൻ്റെതായ കർത്തവ്യങ്ങളുണ്ട്. പക്ഷെ അർജുനൻ ക്ഷത്രിയനായിട്ട് പോലും യുദ്ധം ചെയ്യുക എന്നുള്ളതാണ് ഡ്യൂട്ടി. പക്ഷെ അതുവരെ ഉപേക്ഷിച്ചിട്ട് പറയാണ്, ഞാൻ വേണമെങ്കിൽ സന്യാസം എടുത്തോളാന്ന്. അത് തെറ്റായ ധാരണയാണ്. അപ്പോ ഭക്തിയോഗം അല്ലെങ്കിൽ നമ്മുടെ ബുദ്ധിയോഗം എന്ന് പറയുന്നത് എന്താണ്? കൃഷ്ണാവബോധത്തിൽ നമ്മൾ പ്രവർത്തിക്കുക. അവിടെ പ്രവർത്തനം ഇല്ലാതില്ല, നമ്മൾ പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷെ ബോധം എങ്ങനെയാണ്? കൃഷ്ണാവബോധത്തിൽ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ കൃഷ്ണന് വേണ്ടി സമർപ്പിച്ചുകൊണ്ട് നമ്മൾ അവിടെ കർമ്മം ചെയ്യുന്നു. ഇപ്പൊ ഇവിടെ അർജുനൻ ചോദിക്കുകയാണ്, അങ്ങനെയാണെങ്കിൽ ഇപ്പൊ ബുദ്ധിയോഗമാണ് ശ്രേഷ്ഠം അല്ലെങ്കിൽ ഭക്തിയോഗമാണ് ശ്രേഷ്ഠമെങ്കിൽ പിന്നെ എന്തിനാണ് ഭഗവാൻ എന്നെ അതായത് ഈ യുദ്ധത്തിന് പ്രേരിപ്പിക്കുന്നത്? അത് ചോദിക്കുകയാണ് ഇപ്പൊ അർജുനൻ ഭഗവാനോട്. ഈ ക്രൂരമായ യുദ്ധത്തിന് ഭഗവാൻ എന്തിനാണ് എന്നെ പ്രേരിപ്പിക്കുന്നത്? അങ്ങ് എന്തിനാണ് എന്നെ പ്രേരിപ്പിക്കുന്നത്? അപ്പൊ 2-ാമത്തേതിൽ ഭഗവാനോട് വീണ്ടും ചോദിക്കുകയാണ്, വ്യാമിശ്രേണേവ വാക്യേന ബുദ്ധിം മോഹയസീവമേ തദേകം വദ നിശ്ചിത്യ യേന ശ്രേയോഹം ആപ്നുയാം. ദ്വയാർത്ഥങ്ങളുള്ള ഉപദേശങ്ങളാൽ അങ്ങ് എന്റെ ബുദ്ധിയെ അമ്പരിപ്പിക്കുന്നു. എനിക്ക് ഏറ്റവും ശ്രേയസ്കരം എന്തെന്ന് തീർത്ത് പറഞ്ഞു തരൂ. അപ്പൊ ഇവിടെ ഭഗവാൻ അർജുനൻ ചോദിക്കുകയാണ്, അതായത് ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മമാണോ അതോ ഭഗവാനിൽ സമർപ്പിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മമാണോ? ഏതാണ് നല്ലത്? ഞാനിപ്പോ എന്താണ് ചെയ്യേണ്ടത്? അപ്പൊ അർജുനന് ഒരു സംശയം തോന്നാണ്. ഭഗവാനോട് ചോദിക്കാൻ, ഞാനിപ്പോ എങ്ങനെയാണ് കർമ്മങ്ങൾ ചെയ്യേണ്ടത്? അപ്പൊ തദേകം വദ എന്ന് പറഞ്ഞാൽ എന്താണ്? ആ ഒന്നിനെ കുറിച്ച്. ഏതൊന്നിനെ? എന്താണോ എനിക്ക് ശ്രേയസ്കരം ആ ഒന്നിനെ കുറിച്ച് ഇപ്പൊ ഭഗവാൻ എന്നോട് പറഞ്ഞു തരൂ. എനിക്ക് ദ്വയാർത്ഥങ്ങൾ എന്ന് പറഞ്ഞാൽ 2 രീതിയിലുള്ള അർത്ഥങ്ങൾ വെച്ച് സംസാരിക്കുമ്പോൾ അർജുനന് കൺഫ്യൂഷൻ ആവാണ്. കാരണം ഭഗവാൻ ബുദ്ധിയോഗത്തെ കുറിച്ചും പറയുന്നുണ്ട്, കർമ്മത്തെ കുറിച്ചും പറയുന്നുണ്ട്. അപ്പൊ അവൻ വിചാരിച്ചെന്താണ്? അർജുനൻ ബുദ്ധിയോഗമാണ് ശ്രേഷ്ഠം, അപ്പൊ പിന്നെ എനിക്ക് കർമ്മം ചെയ്യണ്ടല്ലോ എന്നുള്ള ചിന്താഗതിയാണ്. പക്ഷെ ഇപ്പൊ ചോദിക്കുന്നു, ഞാൻ എങ്ങനെ ചെയ്യണം? ബുദ്ധിയോഗമാണോ നല്ലത്, കർമ്മയോഗമാണോ നല്ലത്, എങ്ങനെയാണ് ഞാൻ ചെയ്യേണ്ടത്? ആ ഒന്നിനെ കുറിച്ച് എനിക്കിപ്പോ പറഞ്ഞു തരൂ എന്ന് അർജുനൻ
അർജുനൻ ഭഗവാനോട് ചോദിക്കുകയാണ്. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? ന കർമ്മണാമനാരംഭ നൈഷ്കർമ്മ്യം പുരുഷോഷ്ണുതേ നച സന്യാസനാദേവ സിദ്ധിം സമധിഗച്ഛതി. കർമ്മം ചെയ്യാതിരുന്നത് കൊണ്ട് മാത്രം ആരും കർമ്മഫലങ്ങളിൽ നിന്ന് യുക്തരാകുന്നില്ല. സന്യാസം കൊണ്ട് മാത്രം ഒരാൾ പൂർണ്ണത നേടുകയുമില്ല. എന്തുകൊണ്ട് ഭഗവാൻ ഇങ്ങനെ പറയുന്നു? അതായത് അർജുനൻ ചിന്തിച്ചു, ഞാൻ സന്യാസം എടുത്ത എല്ലാം ശരിയായി എന്ന്. അങ്ങനെയാണോ? അല്ല. കാരണം എന്താന്ന് വെച്ചാൽ സന്യാസം എടുത്തത് കൊണ്ട് ഭഗവാൻ പറയുന്നു പൂർണ്ണത കൈവരിക്കാൻ കഴിയില്ല. എന്താണ് ഈ സന്യാസം എന്ന് പറയുന്നത്? 4ാമത്തെ ആശ്രമമാണ്. അപ്പൊ ഭഗവാൻ 4 വർണ്ണങ്ങളും 4 ആശ്രമങ്ങളും തന്നിട്ടുണ്ട്. അതിനെ നമ്മൾ എന്ത് പറയും? വർണ്ണാശ്രമ പദ്ധതി എന്ന് പറയും. അപ്പൊ എന്താണ് ഈ വർണ്ണങ്ങൾ? ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്ര, 4 വർണ്ണങ്ങൾ. അതേപോലെ 4 ആശ്രമങ്ങളുണ്ട്. ഏതാണ് 4 ആശ്രമങ്ങൾ? ബ്രഹ്മചര്യ, ഗൃഹസ്ഥാശ്രമ, വാനപ്രസ്ഥാശ്രമ, സന്യാസാശ്രമ. അപ്പൊ സന്യാസാശ്രമം എവിടെയാ വരുന്നത്? 4ാമത്തെ സ്ഥാനത്താണ്. അപ്പോ നമ്മൾ ഈ ബ്രഹ്മചര്യ ആശ്രമവും ഗൃഹസ്ഥാശ്രമ, വാനപ്രസ്ഥ ഇതൊന്നും ഇല്ലാതെ നേരിട്ട് നമുക്ക് സന്യാസാശ്രമത്തിലേക്ക് കടക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പൊ എന്താണത്? ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒളിച്ചു ഓടുന്നത് മാത്രമാണ്. അതുകൊണ്ടാണ് ഭഗവാൻ പറയുന്നത്, ഇപ്പൊ അർജുനൻ പറഞ്ഞില്ലേ ഞാൻ സന്യാസം സ്വീകരിക്കുക, എനിക്കൊന്നും വേണ്ട. പക്ഷെ അർജുനൻ എന്താണ്? ഒരു ഒഴികഴിവ് പറയാണ്. അതായത് പിന്മാറാൻ, യുദ്ധത്തിൽ നിന്ന് പിന്മാറാൻ വേണ്ടിയിട്ട് ഓരോ ഒഴികഴിവും പറഞ്ഞിട്ട് അർജുനൻ ഓരോ കാര്യങ്ങളും പറഞ്ഞ് സന്യാസം സ്വീകരിക്കുക എന്നൊക്കെ പറയാണ്. കാരണം അർജുനന്റെ ഡ്യൂട്ടി എന്താണ്? ക്ഷത്രിയനാണ്, ജനങ്ങളെ സംരക്ഷിക്കുക എന്നുള്ളത് ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒളിച്ചോടാണ് അർജുനൻ ചെയ്യുന്നത്. അതുകൊണ്ട് ഭഗവാൻ പറയുന്നു, ആ സന്യാസം കൊണ്ട് മാത്രം ഒരാൾക്ക് പൂർണ്ണത നേടാൻ കഴിയില്ല. എങ്ങനെ ചെയ്യണം? കർമ്മം ചെയ്യാതിരുന്നത് കൊണ്ട് മാത്രം ആർക്കും കർമ്മഫലത്തിൽ നിന്ന് മുക്തരാകാൻ കഴിയില്ല. അതായത് ഇപ്പൊ ഞാൻ വിചാരിക്കുകയാണെങ്കിൽ ഓരോരുത്തർക്കും ഓരോ ഡ്യൂട്ടി തന്നിട്ടുണ്ട് ഭഗവാൻ. അപ്പൊ ആ ഡ്യൂട്ടികൾ നമ്മൾ ചെയ്തേ മതിയാവും. ഇപ്പൊ ബ്രഹ്മചര്യം എന്ന് പറഞ്ഞാൽ എന്താണ്? വിദ്യാർത്ഥി ജീവിതം, അതായത് നമ്മൾ സ്റ്റുഡന്റ് ലൈഫ് എന്ന് പറയും. അവിടെ എന്താണ്? നമ്മൾ ഒരു ഗുരുവിനെ സ്വീകരിക്കുന്നു, നമ്മൾ പഠനകാലമാണ്. അപ്പൊ നമ്മൾ പഠിക്കുന്നു, ആ ആത്മീയ ജീവിതത്തിൽ എങ്ങനെ മുന്നോട്ട് പോകണം എന്നുള്ള ആ കാര്യങ്ങളൊക്കെ പഠിക്കുകയാണ്. പിന്നീട് നമ്മൾ ആ വിദ്യാർത്ഥി ജീവിതം പൂർത്തീകരിച്ച ശേഷം നമ്മൾ എന്താണ്? ഗൃഹസ്ഥാശ്രമത്തിലേക്ക് കടക്കുന്നു. അപ്പൊ ഗൃഹസ്ഥാശ്രമം എന്ന് പറഞ്ഞാൽ എന്താണ്? ഗൃഹസ്ഥാശ്രമം എന്ന് പറഞ്ഞാൽ വിവാഹ ജീവിതം. അപ്പൊ ആ വിവാഹ ജീവിതത്തിൽ എന്താണ്? നമ്മൾ വിവാഹം കഴിക്കുന്നു, നമ്മൾ നമ്മുടെ മക്കളെ, നമ്മൾ ജോലിക്ക് പോകുന്നു, നമ്മുടെ കുടുംബത്തെ നിലനിർത്തി കൊണ്ടുപോകുന്നു. അപ്പോൾ അതിൽ പല പല ഉത്തരവാദിത്തങ്ങൾ ഉണ്ടാവും. അതൊക്കെ നമ്മൾ നിറവേറ്റണം. അതാണ് പറയുന്നത്. പക്ഷെ അതോടൊപ്പം തന്നെ നമുക്ക് എന്താണ്? കൃഷ്ണഭക്തി അനുഷ്ഠിക്കണം. അതായത് കൃഷ്ണനെ സേവിച്ചുകൊണ്ട്, കൃഷ്ണനെ സ്മരിച്ചുകൊണ്ട്, കൃഷ്ണാവബോധത്തിൽ നമ്മൾ നമ്മുടെ കർത്തവ്യങ്ങൾ നിർവഹിക്കണം. 3ാമത്തെ എന്താണ്? വാനപ്രസ്ഥാശ്രമം. വാനപ്രസ്ഥാശ്രമം എന്ന് പറഞ്ഞാൽ എന്താണ്? അതായത് നമ്മുടെ ഗൃഹസ്ഥ ജീവിതത്തിൽ നിന്ന് വിരമിക്കുന്നത്. നമ്മൾ പറയില്ലേ റിട്ടയർഡ് ലൈഫ് എന്ന്. അപ്പൊ ഗൃഹസ്ഥാശ്രമത്തിൽ നിന്ന് ഓരോ ഉത്തരവാദിത്വത്തിൽ നിന്നും നമ്മൾ ക്രമേണ വിരമിച്ച് നമ്മൾ എന്താണ്? നമ്മൾ ആ ഒരു ഭഗവാന്റെ കാര്യങ്ങൾ, അതായത് കൃഷ്ണാവബോധം സ്വീകരിക്കണം. അതാണ് ഈ നമ്മുടെ പറയുന്ന വാനപ്രസ്ഥാശ്രമം. അത് കഴിഞ്ഞിട്ടാണ് സന്യാസാശ്രമം. അവിടെ എന്താണ്? സമ്പൂർണമായിട്ടുള്ള വൈരാഗ്യം. അവിടെ സമ്പൂർണ്ണ വൈരാഗ്യം. ഹരേ കൃഷ്ണ. എല്ലാരും മ്യൂട്ട് ചെയ്യണേ. അപ്പൊ ഇവിടെ എന്താണ്? സമ്പൂർണമായിട്ടുള്ള വൈരാഗ്യം എവിടെയാണ്? സന്യാസത്തില് സമ്പൂർണമായിട്ടുള്ള വൈരാഗ്യം വരും. അവിടെ നമ്മൾ എന്താണ്? കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനും കൃഷ്ണന്റെ കാര്യങ്ങൾ അനുഷ്ഠിക്കാനും നമ്മൾ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം. അപ്പൊ അതാണ്, ഇങ്ങനെയാണ് നമ്മൾ ആശ്രമ വ്യവസ്ഥ ഉള്ളത്. പക്ഷെ നമ്മൾ ഇവിടെ എന്താണ്? അർജുനൻ എന്താ ചിന്തിക്കുന്നത്? ഞാൻ ഡയറക്റ്റ് സന്യാസം സ്വീകരിക്കുക. അത് നടക്കില്ല. കാരണം എന്താണ്? ഭഗവാൻ പറയുന്നു കർമ്മം ചെയ്യാതിരുന്നത് കൊണ്ട് മാത്രം ആർക്കും കർമ്മഫലത്തിൽ നിന്ന് മുക്തരാകില്ല. അതായത് കർമ്മഫലം എങ്ങനെയാണ്? നമ്മൾ പറയുന്നു ഓരോ കർമ്മത്തിന് അതിൻ്റെതായ ഫലങ്ങളുണ്ട്, അതായത് പ്രതിപ്രവർത്തനങ്ങളുണ്ട്. ഇപ്പൊ നമ്മൾ നല്ല കർമ്മം ചെയ്താലും അതിന്റെ പ്രതിപ്രവർത്തനങ്ങൾ ഉണ്ടായിരിക്കും, നമ്മൾ ചീത്ത കർമ്മങ്ങൾ ചെയ്യുമ്പോഴും അതിന്റെ പ്രതിപ്രവർത്തനങ്ങളുണ്ട്. അപ്പൊ ഇതൊക്കെ അനുഭവിക്കാൻ നമ്മൾ വീണ്ടും വീണ്ടും ജനിക്കേണ്ടി വരുന്നു. നല്ല കർമ്മം ചെയ്താൽ അതിന്റെ നല്ല ഫലം അനുഭവിക്കും, ചീത്ത കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അതിന്റെ ചീത്ത കർമ്മങ്ങളുടെ ഫലം നമ്മൾ തീർച്ചയായിട്ടും അനുഭവിക്കണം. അപ്പൊ ഇതാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഇപ്പൊ നമ്മൾ ചിന്തിക്കുകയാണ് ഞാൻ ഒരു കർമ്മവും ചെയ്യുന്നില്ല എന്ന് വിചാരിക്കുമ്പോഴും എന്താണ്? നമ്മുടെ മനസ്സ് അതൊരു കർമ്മേന്ദ്രിയമാണ്. നമ്മുടെ മനസ്സും നമ്മുടെ ഇന്ദ്രിയങ്ങളും പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും. നമ്മൾ വേണ്ട എന്ന് വിചാരിക്കുമ്പോഴും നമ്മുടെ മനസ്സ് പലതും ചിന്തിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ആ ചെവികളായാലും നമ്മുടെ മനസ്സും ചിന്തിച്ചുകൊണ്ടിരിക്കും. നമ്മുടെ ആ ഓരോ ഇന്ദ്രിയങ്ങളും പ്രവർത്തനശീലമായിരിക്കും. അതുകൊണ്ട് തന്നെ ഭഗവാൻ പറയുന്നു കർമ്മം ചെയ്യാതിരുന്നുകൊണ്ടും നമുക്ക് കർമ്മഫലത്തിൽ നിന്ന് മുക്തി നേടാനാവില്ല. ഇപ്പൊ നമ്മൾ ചിലപ്പോൾ ചിന്തിക്കും ഞാനൊരു ദാനം ചെയ്യണം, ഞാനൊരു ദാനം ചെയ്യുമ്പോൾ ആ ദാനത്തിൽ എനിക്ക് പ്രതീക്ഷയുണ്ട്, അതിന്റെ നല്ല പുണ്യഫലം എനിക്ക് വേണമെന്ന് ഞാൻ ആഗ്രഹിക്കുമ്പോൾ എന്താണ്? അവിടെ ആ ഫലം നമ്മളെ ബന്ധിക്കുന്നു. കാരണം എന്താണ്? ആ ഫലം അനുഭവിക്കാൻ
അനുഭവിക്കാൻ ഞാൻ വീണ്ടും ഒരു ജന്മം എടുക്കേണ്ടതായിട്ട് വരുന്നു. അപ്പൊ ഇവിടെ അർജുനൻ ഇങ്ങനെയൊക്കെ ചിന്തിക്കുമ്പോൾ അർജുനന്റെ തെറ്റിദ്ധാരണയാണ്, അത് ഭഗവാൻ മാറ്റി കൊടുക്കണം. അതായത് നമുക്ക് ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒളിച്ചോടാൻ പറ്റില്ല, ഡയറക്റ്റ് സന്യാസത്തിലേക്ക് കടക്കാൻ പറ്റില്ല, നമ്മൾ ക്രമേണ അതിലേക്ക് കടക്കണം. അല്ലാതെ നമ്മളിപ്പോ എന്താ പറയാ ഗൃഹസ്ഥാശ്രമത്തിൽ ഇരുന്നു കൊണ്ട് ഞാൻ സന്യാസ ജീവിതം നയിക്കുക എന്ന് പറയുമ്പോൾ അത് ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒളിച്ചോട്ടം മാത്രമാണ്. അപ്പൊ കർമ്മങ്ങൾ എന്ന് പറയുമ്പോൾ 3 രീതിയിൽ നമുക്ക് കർമ്മങ്ങൾ പറയാം. അതെന്താണ്? ഫസ്റ്റ് സകാമ കർമ്മ, പിന്നെ രണ്ടാമത്തേത് നിഷ്കാമ കർമ്മ, അകർമ്മ. 3 രീതിയിൽ കർമ്മത്തെ കുറിച്ച് നമുക്ക് പറയാം. അപ്പൊ സകാമ കർമ്മ എന്ന് പറയുമ്പോൾ എന്താണ്? പേരിൽ തന്നെയുണ്ട് സ കാമ, അതായത് കാമ എന്ന് പറഞ്ഞ ആഗ്രഹം, സ കാമ എന്ന് പറഞ്ഞ ഞാൻ ഒരു കർമ്മം ചെയ്യുന്നു, അതിന്റെ പ്രതിഫലം എന്തോ ആയിക്കോട്ടെ അത് എനിക്ക് തന്നെ വേണം എന്നുള്ളത്. അതായത് നമുക്കറിയാം കൃഷ്ണൻ ആരാണ്, അതായത് പരമദേവോത്തമ പുരുഷനാണ് എന്നുള്ള ബോധം നമുക്കുണ്ട്. പക്ഷെ എങ്കിലും ഞാൻ കർമ്മം ചെയ്യുമ്പോൾ എനിക്കൊരു ആഗ്രഹമുണ്ട്, ആ കർമ്മത്തിന്റെ ഫലം ഞാൻ അനുഭവിക്കണം. ഞാൻ ഒരു ജോലിക്ക് പോകുന്നു, അതിൽ എനിക്ക് പണം സമ്പാദിക്കുന്നു, ആ പണം മുഴുവനും എന്റെ സന്തോഷത്തിന് വേണ്ടി, എന്റെ ഇന്ദ്രിയ സുഖത്തിന് വേണ്ടി ഞാൻ ചെലവഴിക്കണം എന്നുള്ളത് എന്റെ ആ താല്പര്യം. അതാണ് സകാമ കർമ്മ. പിന്നീട് രണ്ടാമത്തെ എന്താണ്? നിഷ്കാമ കർമ്മ. നിഷ്കാമ, അവിടെ എന്താണ്? നിഷ്കാമ എന്ന് പറയുമ്പോൾ അവിടെ കാമമില്ല. അതായത് കർമ്മം ചെയ്യുന്നുണ്ട്, പക്ഷെ അതിന്റെ ഫലത്തിൽ ഞാൻ ആസക്തനാകുന്നില്ല. അതായത് ഞാൻ എന്റെ ഡ്യൂട്ടി എന്ന നിലയ്ക്ക് ഞാൻ എന്റെ കർമ്മം ചെയ്യുന്നു, പക്ഷെ എന്റെ ആ ഫലത്തിൽ എന്തോ ആയിക്കോട്ടെ, ആ ഫലം നല്ലതാണോ ചീത്തയാണോ, ആ ഫലം എന്തായാലും ഞാൻ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. അപ്പൊ എന്താണ്? അത് നിഷ്കാമ. അവിടെ ഫലത്തിന് ആസക്തിയില്ല, കർമ്മത്തിന് ഒരു ആസക്തി ഉണ്ടായിരിക്കും. മൂന്നാമത്തെ എന്താണ്? അകർമ്മ. ഇവിടെ എന്താണ്? ഇവിടെ കർമ്മത്തിലും ആസക്തി ഉണ്ടാകില്ല, ഫലത്തിലും ആസക്തി ഉണ്ടാകില്ല. അപ്പോ കർമ്മത്തിലാകട്ടെ കർമ്മഫലത്തിലാകട്ടെ ഇവിടെ ആസക്തിയില്ല. ഇതെന്താണ്? ഇതാണ് അകർമ്മ, അല്ലെങ്കിൽ ഇത് ഭക്തിയോഗം എന്ന് പറയും നമ്മൾ. ഭക്തിയോഗം എന്ന് പറഞ്ഞ എന്താണ്? അകർമ്മ. അതായത് ഇവിടെ എന്താ നമ്മൾ ചെയ്യുന്നത്? നമ്മൾ ഇവിടെ കർമ്മം ഇല്ലാതില്ല. അതായത് ഭക്തിയോഗം അല്ലെങ്കിൽ കൃഷ്ണാവബോധത്തിൽ പ്രവർത്തനം എന്ന് പറയുമ്പോൾ അവിടെ നിഷ്ക്രിയത്വമല്ല, അവിടെ കർമ്മമുണ്ട്. നമ്മൾ കർമ്മം ചെയ്യാതെ വെറുതെ ഇരിക്കുന്നില്ല. പക്ഷെ ഇവിടെ എങ്ങനെ, ഏത് ബോധത്തിലാണ് നമ്മൾ കർമ്മം ചെയ്യുന്നത്? അതായത് ഞാൻ ചെയ്യുന്ന കർമ്മമാകട്ടെ അതിന്റെ ഫലമാകട്ടെ സർവ്വതും കൃഷ്ണനിൽ സമർപ്പിച്ചുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. എന്റെ കർമ്മമാകട്ടെ എന്റെ കർമ്മഫലമാകട്ടെ എല്ലാം ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യുമ്പോൾ അതാണ് അകർമ്മ, അതാണ് ഭക്തിയോഗം, അതാണ് കൃഷ്ണാവബോധത്തിൽ പ്രവർത്തനം. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. 3 രീതിയിലുള്ള കർമ്മങ്ങൾ അതാണ് പറയുന്നത്. അപ്പോ നമ്മൾ കർമ്മം ചെയ്യാതിരിക്കാൻ പറ്റില്ല, കാരണം കർമ്മം ചെയ്തേ മതിയാവുള്ളൂ. അത് ഭഗവാൻ അർജുനനോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ്. ഇനിയിപ്പോ കർമ്മങ്ങൾ എങ്ങനെ ചെയ്യണം, ഏതൊരു രീതിയിലാണ് നമ്മൾ കർമ്മം ചെയ്യേണ്ടത്, അത് ഭഗവാൻ പറയാണ്. യജ്ഞാർത്ഥാത് കർമ്മണോന്യത്ര ലോകോയം കർമ്മ ബന്ധനഃ തദർത്ഥം കർമ്മ കൗന്തേയ മുക്തസംഗ സമാചര. കർമ്മം വിഷ്ണുവിനായുള്ള യജ്ഞം എന്ന നിലയിൽ അനുഷ്ഠിക്കേണ്ടതാണ്. അപ്പൊ കർമ്മങ്ങൾ എങ്ങനെ ചെയ്യണം? നമ്മള് ഭഗവാനായിട്ട്, അത് വിഷ്ണു എന്ന് പറഞ്ഞ ആരാണ്? ശ്രീകൃഷ്ണ ഭഗവാനാണ്. അപ്പൊ ആ നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മങ്ങളും ഭഗവാനായിട്ട് നമ്മൾ ചെയ്യണം, യജ്ഞം എന്ന രീതിയിൽ. അതായത് കർമ്മങ്ങളെ നമ്മൾ യജ്ഞം എന്നാണ് വിളിക്കുന്നത്. കാരണം എന്താണ്? ഭഗവാന് നമ്മൾ സമർപ്പിക്കുമ്പോൾ അത് യജ്ഞമായി തീരാണ്. ഏത് കർമ്മവും നമ്മൾ ഭഗവാനെ സമർപ്പിക്കുമ്പോൾ അതെന്താണ്? ഭഗവാന് വേണ്ടിയിട്ടുള്ള, അതായത് വിഷ്ണുവിനുള്ള യജ്ഞമായി തീരും. അപ്പൊ അല്ലെങ്കിൽ എന്താ സംഭവിക്കുക? അല്ലെങ്കിൽ അത് മനുഷ്യനെ ഭൗതിക ലോകത്തോട് കൂടുതൽ ബന്ധിക്കുകയേ ഉള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞു, നമ്മളൊരു നല്ല കർമ്മം ചെയ്യുമ്പോഴും അത് നമ്മൾ ഭഗവാന് സമർപ്പിച്ചില്ലെങ്കിൽ അത് നമ്മളെ ബന്ധിപ്പിക്കും. അപ്പൊ എന്താണ്? വീണ്ടും ജനിക്കേണ്ട ആവശ്യം വരുന്നു. നമ്മൾ വീണ്ടും വീണ്ടും ജനിക്കുന്നു. പുനരപി ജനനം പുനരപി മരണം. ജനിക്കുന്നു മരിക്കുന്നു, ജനിക്കുന്നു മരിക്കുന്നു. ഇന്നലെ പറഞ്ഞില്ലേ ഭഗവാൻ, ജാതസ്യ ഹി ധ്രുവോർ മൃത്യു ധ്രുവം ജന്മ മൃതസ്യ ച. അപ്പൊ നമ്മൾ ജനിക്കുന്നു മരിക്കുന്നു, അത് വീണ്ടും വീണ്ടും നടന്നുകൊണ്ടിരിക്കും. ആ ചക്രത്തിൽ നിന്ന് നമുക്ക് മോചനം വേണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നല്ല കർമ്മമായാലും ഏത് കർമ്മം നമ്മൾ ചെയ്യുമ്പോഴും കൃഷ്ണാവബോധത്തിൽ ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് അത് യജ്ഞം എന്ന രീതി കർമ്മം ചെയ്യണമെന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ്. നിന്റെ നിർദ്ദിഷ്ട കർമ്മങ്ങളെ ഭഗവാന്റെ സംതൃപ്തിക്കായി നിർവഹിക്കൂ. ഇപ്പൊ അർജുനന് വേണ്ടി യുദ്ധം ചെയ്യുമ്പോൾ എന്താണ്? അതാണല്ലോ അർജുനൻ ചിന്തിക്കുന്നത്. അതായത് ഇപ്പൊ ഞാൻ ഈ യുദ്ധം ചെയ്ത് എനിക്ക് എന്താണ് ഫലം? എനിക്ക് എന്താണ് ഒരു സുഖമുള്ളത്? ഞാൻ ഈ യുദ്ധം ചെയ്ത് എനിക്ക് എന്ത് കിട്ടും? പാപമാണല്ലോ ഫലം. ഇങ്ങനെയൊക്കെ ചിന്തിച്ചു. അപ്പൊ അർജുനനോട് ഭഗവാൻ ഇന്നലെ തന്നെ പറഞ്ഞു കൊടുത്തല്ലേ, നമ്മൾ ഇന്നലെ കേട്ടു. സന്തുഷ്ടിയോ സന്താപമോ ജയമോ തോൽവിയോ ലാഭമോ നഷ്ടമോ ഒന്നും നിനക്ക് ചിന്തിക്കേണ്ട ആവശ്യമില്ല എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുത്തു. അപ്പൊ അതാണ് ഭഗവാൻ പറയുന്നത്, അർജുനൻ ഇപ്പൊ എങ്ങനെ യുദ്ധം ചെയ്യണം? ഞാൻ ഒരു ക്ഷത്രിയനാണ്, ഞാൻ ചെയ്യുന്ന കർമ്മവും കർമ്മഫലവും ഭഗവാന് സമർപ്പിച്ചിട്ടാണ് അർജുനൻ ചെയ്യേണ്ടത്. അതുകൊണ്ടാ ഭഗവാൻ പറയുന്നത്, നിന്റെ നിർദ്ദിഷ്ട കർമ്മങ്ങളെ കാരണം ഓരോരുത്തർക്കും ഓരോ കർമ്മങ്ങളുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ബ്രാഹ്മണന് അതിൻ്റെതായ കർത്തവ്യമുണ്ട്, ക്ഷത്രിയൻ അവന്റേതായ ധർമ്മമുണ്ട്, ഗൃഹസ്ഥൻ അവന്റേതായ ധർമ്മം. ഓരോരുത്തർക്കും ഓരോ ധർമ്മങ്ങളുണ്ട്, നിയത കർമ്മങ്ങളുണ്ട്. അത് അവര് ചെയ്തേ മതിയാവുള്ളൂ. അപ്പൊ ഭഗവാൻ പറഞ്ഞു, ചെയ്യുമ്പോൾ എങ്ങനെ ചെയ്യണം? ഭഗവാന്റെ സംതൃപ്തിക്ക് വേണ്ടി ചെയ്യണം. അങ്ങനെ ചെയ്യുമ്പോൾ എന്താണ്? നമ്മൾ കർമ്മത്തിൽ നിന്ന് മോചിതരാകുന്നു. അങ്ങനെ ചെയ്താൽ നിനക്ക് എന്നെന്നും ബന്ധമുക്തനായി
ഇരിക്കാൻ കഴിയും. ഇതാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകമാണ്. കർമ്മം ചെയ്യുമ്പോൾ യജ്ഞമെന്ന രീതിയിൽ ഭഗവാന്റെ സംതൃപ്തിക്ക് വേണ്ടി കർമ്മം ചെയ്യണം. അപ്പൊ നമ്മളത് മോചിപ്പിക്കുകയാണ്, നമ്മളെ ബന്ധനത്തിൽ നിന്ന് മോചിപ്പിക്കുകയാണ്. സ്വന്തം താല്പര്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ കർമ്മം ചെയ്യാൻ പാടില്ല. ഇനിയിപ്പോ ഇവിടെ എന്താ പറയുന്നത്? ഇവിടെ 3 കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് പ്രസാദത്തിന്റെ മഹത്വത്തെ കുറിച്ച് പറയുന്ന കാര്യങ്ങളാണ് ഇത്. യജ്ഞശിഷ്ടാശിനസ്സന്തോ മുച്യന്തെ സർവ കിൽബിഷൈഹി ഭുഞ്ചത്തെ തേ ത്വഗം പാപ യേ പചന്ത്യാത്മകാരണാത്. യജ്ഞത്തിൽ നിവേദിക്കപ്പെടുന്ന അന്നം ഭക്ഷിക്കുന്നത് കൊണ്ട് ഭഗവത് ഭക്തന്മാർ സർവ്വ പാപങ്ങളിൽ നിന്നും മുക്തരാകുന്നു. സ്വയം ആസ്വദിക്കാൻ വേണ്ടി മാത്രം ഭക്ഷണം ഉണ്ടാക്കുന്നവർ പാപത്തെയാണ് ഭുജിക്കുന്നത്. ഇവിടെ എന്താ ഭഗവാൻ പറയുന്നത്? അതായത് ആരാണോ ഭക്തർ, അതായത് ഭഗവാൻ ഭക്തന്മാരെ കുറിച്ച് പറയുന്ന ഒരു കാര്യം എന്താണ്? ഭഗവാന്റെ ഭക്തന്മാർ എപ്പോഴും എന്താ ചെയ്യാ? അവർ എന്ത് എന്താ പറയാ, ഭക്ഷിക്കുന്നത് എന്തായിക്കോട്ടെ, അവരെന്താണോ ഭക്ഷിക്കുന്നത് അതെല്ലാം എന്ത് ചെയ്യും? ഭഗവാന് വേണ്ടി സമർപ്പിക്കും. അത് പ്രസാദമാക്കിയിട്ടേ അവര് കഴിക്കുള്ളൂ. അതുകൊണ്ട് എന്താണ്, അവർക്ക് ഒരു തരത്തിലും പാപം ഉണ്ടാകില്ല. അവര് പാപത്തിൽ നിന്ന് മുക്തരാകുന്നു. ആര്? ഭഗവാന്റെ ഭക്തന്മാർ. കാരണം അവർക്കറിയാം നമ്മൾ എന്ത് ഭക്ഷിക്കുമ്പോഴും എന്ത് കഴിക്കുമ്പോഴും അത് ആദ്യം ആർക്ക് കൊടുക്കണം? ശ്രീകൃഷ്ണ ഭഗവാന് സമർപ്പിക്കണം. നമ്മളിപ്പോ അമ്പലത്തിലെ നിവേദ്യം ഒക്കെ കഴിക്കുന്നത് ഭഗവാന്റെ പ്രസാദമായിട്ടല്ലേ നിവേദ്യം കഴിക്കുന്നത്. എന്തുകൊണ്ടാണ്? അത് ആ നിവേദ്യം കഴിക്കുമ്പോൾ എന്താണ്? അത് ഭഗവാന്റെ ഉച്ഛിഷ്ടമാണ്. ഭഗവാൻ കഴിച്ചതിന്റെ ബാക്കിയാണ് നമ്മൾ കഴിക്കുന്നത്. അപ്പൊ എന്താണ്? നമുക്കത് പാപത്തിൽ നിന്ന് മുക്തമാക്കി തരും. നേരെ മറിച്ച് അല്ലാതെ നമ്മൾ ഭഗവാന് കൊടുക്കാതെ നമ്മൾ സ്വയം ഭക്ഷണം പാകം ചെയ്ത് നമ്മൾ തന്നെ കഴിക്കുമ്പോ എന്താണ് അത് സംഭവിക്കുക? പാപത്തെയാണ് ഭുജിക്കുന്നത്. ആരാണോ സ്വന്തം താല്പര്യത്തിന് വേണ്ടി ഞാൻ കഷ്ടപ്പെടുന്നു, ഞാൻ ജോലി ചെയ്യുന്നു, ഞാൻ പണം സമ്പാദിക്കുന്നു, എന്നിട്ട് ഞാൻ അത് ആ ഭക്ഷ്യ സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് ഞാൻ തന്നെ പാകം ചെയ്തത് എനിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ എന്റെ കുടുംബാംഗങ്ങൾക്ക് വേണ്ടിയിട്ട് എന്റെ സന്തോഷത്തിന് വേണ്ടി ഞാൻ പാകം ചെയ്ത് ഞാൻ കഴിക്കുമ്പോൾ എന്താണ്? ഞാൻ പാപത്തെയാണ് ഭുജിക്കുന്നത്. ഇത് ഭഗവാൻ പറയുന്ന കാര്യമാണ്. എന്തുകൊണ്ട് നമ്മൾ ഈ പാപം എന്ന് പറയുന്നു? അതായത് നമുക്ക് പറയാം, ഈ ഭക്ഷ്യ സാധനങ്ങൾ, അതിപ്പോ അരി, പരിപ്പായിക്കോട്ടെ, പഴങ്ങളായിക്കോട്ടെ, പച്ചക്കറികളായിക്കോട്ടെ, ഇതൊക്കെ എവിടുന്ന കൃഷി സ്ഥലത്ത് നിന്ന് വരുന്നതാണ്. അപ്പൊ ഈ കൃഷി സ്ഥലത്ത് എന്ന് പറയുമ്പോൾ നമുക്ക് ഒരുപാട് കർഷകർ എന്താണ് ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടല്ലേ, ഒരുപാട് കടങ്ങൾ എടുത്തിട്ടുണ്ടാവും. അതൊക്കെ തീർക്കാൻ പറ്റാതെ ഒരുപാട് കർഷകർ എന്താണ് ആത്മഹത്യ ചെയ്യും. അങ്ങനെയുള്ള പല പല ദുഃഖത്തിന്റെ, കണ്ണീരിന്റെ കഥകളുണ്ടാവും, സങ്കട കഥകളുണ്ടാവും അതിന്റെ പിന്നില്. അവരെന്ത് ചെയ്യും? ആ ഭക്ഷ്യ സാധനങ്ങളൊക്കെ എവിടേക്ക് എത്താം? ഹോൾസെയിൽ മാർക്കറ്റിലേക്ക് എത്തുന്നു. അവിടുന്ന് റീറ്റെയിൽ മാർക്കറ്റിലേക്ക് വരുന്നു. പിന്നീട് അത് നമ്മൾ അത് കടയിൽ നിന്ന് നമ്മൾ വാങ്ങിച്ചു കൊടുന്ന് നമ്മുടെ വീട്ടിലെ അടുക്കളയിൽ നമ്മളത് പാകം ചെയ്യുന്നു. പാകം ചെയ്ത് എന്താ ചെയ്യുന്നത്? നമ്മൾ തന്നെ അത് സ്വീകരിക്കുകയാണ്. നമ്മളത് ഭഗവാന് കൊടുക്കുന്നില്ല. നമ്മൾ എന്തുണ്ടാക്കുമ്പോഴും ഭഗവാനെ കണക്കാക്കണം, ഭഗവാന് കൊടുക്കണം. അങ്ങനെ ചെയ്തില്ലെങ്കിൽ എന്താണ്? നമ്മൾ പാപമാണ്. കാരണം എന്താണ്? ഈ ഭക്ഷ്യ സാധനങ്ങള് കൃഷി സ്ഥലത്ത് നിന്ന് നമ്മുടെ അടുക്കളയിലേക്ക് എത്തുമ്പോൾ അത് ഒരുപാട് പാപത്തെ ശേഖരിച്ചു വെക്കും. ഒരുപാട് ആൾക്കാരുടെ ദുഃഖത്തിന്റെ, കണ്ണീരിന്റെ കഥകൾ അതിലുണ്ടാകും. അപ്പൊ അത്രയും പാപം അത് ശേഖരിച്ചിട്ടുണ്ടാവും. പക്ഷെ നമ്മളത് നേരിട്ട് ഭക്ഷണം പാകം ചെയ്ത് നമ്മൾ തന്നെ സ്വീകരിക്കുമ്പോൾ നമ്മൾ എന്താണ്? പാപത്തെയാണ് ഭുജിക്കുന്നത്. നേരെ മറിച്ച് നമ്മൾ ആ ഭക്ഷണം ഉണ്ടാക്കി കഴിഞ്ഞ് ഭഗവാന്റെ മുന്നിലേക്ക് കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ എന്താണ്? അത് ഭഗവാൻ സ്വീകരിക്കുന്നു. എന്നിട്ട് അത് നമുക്ക് ഭഗവാൻ പ്രസാദമായിട്ട് നമ്മുടെ അടുത്തേക്ക് തരുന്നു. അപ്പൊ എന്താണ്? അത് മുക്തമാകുന്നു. അതാണ് ഭഗവാൻ പറയുന്നത്. ഭഗവാന്റെ ഭക്തന്മാർ ഒരിക്കലും അവര് സ്വാർത്ഥമായി ചിന്തിച്ചിട്ട് ഭക്ഷണം കഴിക്കില്ല. ഇപ്പൊ ഇവിടെ ഈ ചിത്രത്തിൽ എന്താ കാണുന്നത്? ഭഗവാന്റെ ഭക്തന്മാർ എന്താ ചെയ്യുന്നത്? അവരുണ്ടാക്കിയ എല്ലാ ഭക്ഷ്യ സാധനങ്ങളും ഭഗവാന്റെ മുന്നിലേക്ക് കൊണ്ടുപോയി വെക്കുന്നു. എന്താ ചെയ്യുന്നത്? നമ്മൾ ഉണ്ടാക്കിയത് അതേപോലെ കൊണ്ടുപോയി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ എന്തുണ്ടാക്കുന്നോ അതിൽ നിന്ന് കുറച്ച് അപ്പൊ അതിൽ നിന്ന് എല്ലാം ഒരു ചെറിയ പാത്രത്തിലേക്ക് കുറച്ച് മാറ്റിയിട്ട് നമ്മൾ എന്ത് ചെയ്യും? അതിലെ ഒരു തുളസി ഇടും. കാരണം എന്താണ്? ഭഗവാൻ ശ്രീകൃഷ്ണന് ഏറ്റവും പ്രിയപ്പെട്ടതാണ് തുളസി. അപ്പൊ ആ തുളസി ഇല ഓരോ ഭക്ഷ്യ സാധനങ്ങളിലും നമ്മൾ ഇട്ട് അത് വെള്ളമായാലും പാലായാലും പഴങ്ങളായാലും പച്ചക്കറി ആയാലും നമ്മളിപ്പോ എന്തുണ്ടാക്കുമ്പോഴും അടുക്കളയിൽ എന്തുണ്ടാക്കുന്നുണ്ടോ അതെല്ലാം ഓരോ ചെറിയ പാത്രത്തിലാക്കി ഒരു തുളസി ഇല വെച്ച് നമ്മൾ ഭഗവാന്റെ മുന്നിൽ വെക്കുമ്പോൾ അതെന്താണ്? അത് ഭോഗമാണ്. അതിന് നമ്മൾ പ്രസാദം എന്ന് പറയുന്നില്ല. നമ്മൾ കൊണ്ടുപോയി ഉണ്ടാക്കിയിട്ടേ ഉള്ളൂ. പക്ഷെ അത് ഭഗവാൻ സ്വീകരിച്ചു കഴിയുമ്പോൾ മാത്രമാണത് പ്രസാദമാകുന്നുള്ളൂ. അപ്പൊ ഭഗവാന്റെ മുന്നിലേക്ക് നമ്മൾ കൊണ്ടുപോയി വെക്കുന്നു. എന്നിട്ട് ഭഗവാന് കുറച്ച് സമയം കൊടുക്കുന്നു, പ്രാർത്ഥിക്കുന്നു അത് സ്വീകരിക്കാൻ വേണ്ടി. അപ്പൊ നമ്മൾ എന്തു പറയുന്നു? ഇതൊക്കെ ആരാ തന്നിട്ടുള്ളത്? നമുക്ക് ഭഗവാൻ തന്നെയാണ്. അപ്പോ ത്വദീയ വസ്തു ഗോവിന്ദ തുഭ്യമേവ സമർപ്പയേ, അതായത് നീ തന്ന വസ്തുക്കളാണ് ഇതൊക്കെ, അതൊക്കെ ഞാൻ തിരിച്ച് നിനക്ക് തന്നെ നൽകുന്നു എന്നും പറഞ്ഞ് ഭഗവാനെ ആ ഒരു നന്ദി പ്രകടനമാണത്, ഗ്രാറ്റിറ്റ്യൂഡ്. കാരണം ഭഗവാൻ നമുക്കൊരു അവസരം തരികയാണ്. ഭഗവാനെ നമ്മൾ പറയുന്നില്ലേ ഭഗവാനെ ഒരുപാട് ഇഷ്ടമാണെന്നൊക്കെ നമ്മൾ പറയും. ആ ഇഷ്ടം കാണിക്കാനുള്ള ഒരു അവസരം തരികയാണ് ഭഗവാൻ ഇങ്ങനെ. അപ്പൊ ആ അവസരം നമ്മൾ പാഴാക്കാൻ പാടില്ല. അപ്പൊ അത് ഭഗവാന്റെ അനുഗ്രഹം കൂടി കിട്ടാണ് നമുക്ക് പ്രസാദത്തിലൂടെ. അപ്പൊ നമ്മൾ എന്താണ്?
ആ ഭക്തിയോടെ കൊണ്ടുപോയി ഭഗവാന്റെ മുന്നിൽ വെച്ച് നമ്മൾ പ്രാർത്ഥിക്കുന്നു, സ്വീകരിക്കാൻ പറയുന്നു. എന്നിട്ട് കുറച്ചു നേരം കഴിഞ്ഞ് നമ്മൾ അത് എടുക്കുമ്പോൾ എന്താണ്, അത് ഭഗവാൻ സ്വീകരിച്ചിട്ടുണ്ടാവും. അപ്പൊ അത് പ്രസാദമാകും. ഭഗവാൻ കഴിച്ചു ബാക്കി അതെന്താണ്, ഉച്ഛിഷ്ടം എന്ന് പറയും. ആ ഉച്ഛിഷ്ടം എന്താണ്, പ്രസാദമാണ് ഭഗവാന്റെ. അതിന് ഒരുപാട് പവർ ഉണ്ട്. കാരണം അപ്പൊ നമ്മൾ പറയില്ലേ, നമ്മുടെ ശരീരം മാത്രം ശുദ്ധീകരിച്ചുകൊണ്ട് ആയില്ല, നമ്മുടെ ഉള്ളിലുള്ള ആത്മാവ് നമുക്ക് കണ്ണിലൂടെ കാണാൻ പറ്റില്ല. ഉള്ളിൽ ആത്മാവുണ്ട്, മനസ്സുണ്ട്, ബുദ്ധിയുണ്ട്. അപ്പൊ ഇതൊക്കെ എങ്ങനെയാണ് നമുക്ക് ശുദ്ധീകരിക്കാൻ പറ്റുക? അതാണ് ഈ പ്രസാദത്തിലൂടെ, ഭഗവാന്റെ ഹരിനാമത്തിലൂടെ മാത്രമേ നമുക്ക് ശുദ്ധീകരിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഇതൊരു അവസരമാണ്, ഭഗവാന്റെ അനുഗ്രഹം കൂടി കിട്ടുന്ന ഒരു സമയമാണ്. അപ്പൊ നമ്മളത് പാഴാക്കി കളയാൻ പാടില്ല. ഇപ്പൊ ഒരു അച്ഛൻ വീട്ടിലേക്ക് വരുമ്പോൾ മക്കൾക്ക് എന്താ കൊണ്ടുവരാ, കടയിൽ നിന്ന് കുറച്ച് ചോക്ലേറ്റ്സും സാധനങ്ങളൊക്കെ കൊണ്ടുവരും. അപ്പൊ കൊണ്ടുവന്ന് മക്കളുടെ കൈ കൊടുക്കുമ്പോ അത് അച്ഛന്റെ ഒരു ഡ്യൂട്ടിയാണ്. മക്കൾക്ക് കൊടുക്കുക എന്നുള്ളത്, മക്കളെ പരിപാലിക്കുക എന്നുള്ളത് അച്ഛന്റെ ഒരു കർത്തവ്യമാണ്. അച്ഛൻ കൊണ്ടുവന്ന് കൊടുക്കുന്നു. പക്ഷെ മക്കളത് അച്ഛൻ കൊണ്ടുവന്ന നിമിഷം തന്നെ അച്ഛനെ തിരിച്ച് കൊടുക്കാതെ അവർ തന്നെ സ്വയം കഴിക്കുമ്പോ എങ്ങനെയാണത്? നേരെ മറിച്ച് അതിലൊരു കുട്ടി ചിന്തിക്കുകയാണ്, അച്ഛൻ കൊണ്ടു തന്നെങ്കിലും അച്ഛൻ അതിൽ നിന്ന് പൊട്ടിച്ചൊരു കഷ്ണം അച്ഛന്റെ വായിൽ വെച്ചു കൊടുക്കുമ്പോ എന്താണ്, അച്ഛന് വളരെയധികം സന്തോഷം തോന്നും. കാരണം ഇതൊക്കെ അച്ഛന്റെ ഡ്യൂട്ടിയാണ്, അച്ഛൻ ചെയ്തു, അതൊക്കെ ശരിയായിരിക്കാം. പക്ഷെ വീണ്ടും നമ്മൾ ആ സ്നേഹത്തെ അതുകൊണ്ട് നമ്മുടെ ഉള്ളിലുള്ള പ്രതികരിക്കുകയാണ് നമ്മളും, അല്ലെ, ആ സ്നേഹത്തെ പ്രകടിപ്പിക്കുകയാണ്. അപ്പൊ അത് ആ അച്ഛന് വളരെ ഇഷ്ടപ്പെടും. അതേപോലെ തന്നെ ഈ സാധനങ്ങളെല്ലാം നമുക്ക് തന്നിട്ടുള്ളത് ആരാണ്? ഭക്ഷ്യ സാധനങ്ങളെല്ലാം ഭഗവാനാണ്. അപ്പൊ ഭഗവാൻ തന്ന കാര്യങ്ങൾ നമ്മൾ അത് വീണ്ടും തിരിച്ചു ഭഗവാന് കൊടുക്കുമ്പോൾ ഭഗവാൻ ഒരുപാട് ഇഷ്ടപ്പെടും. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പൊ അങ്ങനെയാണ്. അപ്പൊ ഈ ഭക്ഷ്യ, അതായത് പ്രസാദം കഴിക്കുമ്പോൾ എന്താണ്, നമ്മുടെ ഉള്ളിലെ ആത്മാവ്, മനസ്സ്, നമ്മുടെ ഇന്ദ്രിയങ്ങൾ എല്ലാം പരിശുദ്ധപ്പെടും, ശുദ്ധീകരിക്കപ്പെടും. അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും പ്രസാദം കഴിക്കണം എന്ന് പറയുന്നത്. അപ്പൊ അതാണ് ഭഗവാൻ പറയുന്നത്. അല്ലാതെ ഭഗവാന് കൊടുക്കാതെ സ്വയം കഴിക്കുന്നവരെന്താണ്, അവര് പാപമാണ് ഭുജിക്കുന്നതെന്ന് ഭഗവാൻ കൃത്യമായിട്ട് ഇവിടെ പറഞ്ഞു തരികയാണ്. ഇനിയിപ്പോ ഭക്ഷ്യ സാധനങ്ങൾ നമ്മൾ പറഞ്ഞു, അതെങ്ങനെയാ ഉണ്ടാകുന്നത്, ഭഗവാൻ അത് പറഞ്ഞു തരാണ്. ഒരു സൈക്കിൾ, ആ ഒരു ചക്രം എങ്ങനെയാണ് അത് സംഭവിക്കുന്നത്? അന്നാത് ഭവന്തി ഭൂതാനി പർജന്യാദന്ന സംഭവ യജ്ഞാത് ഭവതി പർജന്യോ യജ്ഞ കർമ്മ സമുദ്ഭവ. എല്ലാ ജീവജാലങ്ങളും ധാന്യങ്ങൾ കൊണ്ട് ജീവിക്കുന്നു. അതാകട്ടെ മഴ മൂലം ഉണ്ടാകുന്നു. മഴ യജ്ഞത്തിൽ നിന്നുണ്ടാകുന്നു. യജ്ഞങ്ങൾ വിധി പ്രകാരമുള്ള കർമ്മങ്ങളിൽ നിന്നും. അപ്പൊ എന്താണ് ഭഗവാൻ പറയുന്നത്? ഇപ്പൊ നമ്മളൊക്കെ ജീവിക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ഭക്ഷ്യ സാധനങ്ങൾ അല്ലെങ്കിൽ ധാന്യങ്ങൾ വേണം, അല്ലെ? ഈ ധാന്യങ്ങൾ എങ്ങനെയാ വരുന്നത്? ധാന്യങ്ങൾ ഉണ്ടാകണമെങ്കിൽ നമുക്ക് മഴ വേണം. ഈ മഴ എങ്ങനെയാണ് ലഭിക്കുന്നത് നമുക്ക്? മഴ യജ്ഞത്തിൽ നിന്ന്. ഏതാണ് യജ്ഞം? കർമ്മങ്ങൾ. നമുക്ക് വിധി പ്രകാരമുള്ള നമ്മൾ കർമ്മങ്ങൾ അനുഷ്ഠിക്കുമ്പോൾ എന്താണ്, അവിടെ ആ യജ്ഞം ചെയ്യുന്നത് പോലെയാണ്. അപ്പൊ അവിടെ എന്താണ്, മഴ സംഭവിക്കുന്നു. മഴയിൽ നിന്ന് നമുക്ക് ധാന്യങ്ങൾ ലഭിക്കുന്നു. ധാന്യങ്ങൾ കൊണ്ട് നമ്മൾ ജീവജാലങ്ങളൊക്കെ ജീവിക്കുന്നു. അപ്പൊ ഈ യജ്ഞങ്ങൾ എങ്ങനെയാണ്? അത് വിധി പ്രകാരമുള്ള കർമ്മങ്ങളിൽ നിന്ന് സംഭവിക്കുന്നു. അതാണ് വിധി പ്രകാരമുള്ള കർമ്മങ്ങൾ. ഞാൻ പറഞ്ഞില്ലേ, ബ്രാഹ്മണനായാലും ക്ഷത്രിയനായാലും ഓരോ വൈശ്യനായാലും ശൂദ്രനായാലും അതേപോലെ ബ്രഹ്മചര്യ, ഓരോ ആശ്രമത്തിന് അതിൻ്റെതായ നിയത കർമ്മങ്ങളുണ്ട്. അപ്പൊ ആ നിയത കർമ്മങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ എന്താണ്, അത് യജ്ഞമായി തീർന്നു. അപ്പൊ ഇത് ചക്രം ഇവിടെ കാണിക്കുകയാണ്. ഈ ചിത്രത്തിൽ നമുക്ക് മനസ്സിലാക്കാം. അതായത് ശ്രീകൃഷ്ണ ഭഗവാനുണ്ട്. ആ ഭഗവാൻ ഈ വേദജ്ഞാനം ആർക്കാണ് കൊടുത്തത്? ബ്രഹ്മാവിന് കൊടുത്തു. അപ്പൊ നമുക്ക് വേദങ്ങൾ അറിയാം. 4 വേദങ്ങളുണ്ട്. ഋഗ്വേദ, സാമവേദ, യജുർവേദ, അഥർവവേദ. അപ്പൊ ഇങ്ങനെ 4 വേദങ്ങളുണ്ട്. അപ്പൊ ഈ വേദജ്ഞാനം എല്ലാം ഭഗവാൻ ബ്രഹ്മാവിന് കൊടുത്തു. അപ്പൊ ഈ വേദങ്ങളിൽ എന്താണുള്ളത്? നിയത കർമ്മങ്ങൾ. നമ്മൾ എങ്ങനെയാണ് വിധി പ്രകാരം കർമ്മങ്ങൾ ചെയ്യണം എന്ന് ആ വേദങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ ഈ വിധി പ്രകാരമുള്ള ആ നിയത കർമ്മങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ എന്താണ് സംഭവിക്കുക? ദേവന്മാര് തൃപ്തിപ്പെടുന്നു. ആരാണ് ഈ ദേവന്മാർ? അതായത് ഈ ഉപദേവതകൾ അല്ലെങ്കിൽ ഈ ദേവന്മാരൊക്കെ ആരാണ്? ഭഗവാന്റെ പ്രതിനിധികളാണ്. റെപ്രസെന്റേറ്റീവ് എന്ന് നമ്മൾ പറയും. ഭഗവാന്റെ പ്രതിനിധികളാണ് ഇവരൊക്കെ. ഇപ്പൊ നമുക്കൊരു പ്രൈം മിനിസ്റ്റർ ഉണ്ട്. പ്രൈം മിനിസ്റ്റർ ഡൽഹിയിൽ ഉണ്ടാവും എന്നും പറഞ്ഞ് ഇപ്പൊ പ്രൈം മിനിസ്റ്റർ നമുക്കറിയാം അൾട്ടിമേറ്റ് പോസ്റ്റ് ആണ്. പക്ഷെ ആ പ്രൈം മിനിസ്റ്റർ ഓരോ സ്റ്റേറ്റിലും വന്നിട്ട് കാര്യങ്ങൾ നോക്കി നടത്താൻ പറ്റില്ല. അപ്പൊ അവരെന്ത് ചെയ്യും? അവിടെ ഓരോ സ്റ്റേറ്റിലും ആരുണ്ട്? ചീഫ് മിനിസ്റ്റേഴ്സ് ഉണ്ടാവും. അപ്പൊ ആ ചീഫ് മിനിസ്റ്റേഴ്സ് എന്താണ്, ആ എല്ലാ കാര്യങ്ങളും ആർക്ക് കൊടുക്കും? ആ പ്രൈം മിനിസ്റ്റർ കൊടുക്കും. അതേപോലെ ഈ ദേവന്മാർ പല പല ഡിപ്പാർട്ട്മെന്റുകൾ നോക്കി നടത്തുന്ന ആൾക്കാരാണ്. അഗ്നിദേവൻ, വായു, വരുണദേവൻ, പിന്നെന്താണ് സൂര്യദേവൻ, ചന്ദ്രൻ എന്നിങ്ങനെ ഓരോ ആൾക്കാരും ഓരോ ഡിപ്പാർട്ട്മെന്റ് എടുത്തിരിക്കുകയാണ്. അപ്പൊ ആ ഓരോ ഡിപ്പാർട്ട്മെന്റിലെ ആൾക്കാർക്ക് നമ്മൾ ഈ പ്രീതിപ്പെടുത്തുമ്പോൾ, അതായത് നമ്മൾ നിയത കർമ്മങ്ങൾ ചെയ്യുമ്പോൾ, വിധി പ്രകാരം വേദത്തിൽ പറഞ്ഞിട്ടുള്ള കർമ്മങ്ങൾ നമ്മൾ അനുഷ്ഠിക്കുമ്പോൾ ഈ ദേവന്മാർ തൃപ്തിപ്പെടുന്നു. ആ ദേവന്മാർ തൃപ്തിപ്പെടുമ്പോൾ എന്താണ്, നമുക്ക് സമയാസമയത്തൊക്കെ മഴ വരുന്നു. ആ മഴ കിട്ടുന്നു. അപ്പൊ മഴ കിട്ടുമ്പോൾ എന്താണ്, നമ്മൾ ധാന്യങ്ങൾ
ധാന്യങ്ങൾ കിട്ടുന്നു. മഴയിലൂടെ നമുക്ക് ധാന്യങ്ങൾ ലഭിക്കുന്നു. ആ ധാന്യങ്ങൾ കൊണ്ട് എന്താണ് നമ്മൾ ഓരോ ഭക്ഷ്യ സാധനങ്ങൾ നമ്മൾ ഉണ്ടാക്കുന്നു. ആ ഭക്ഷ്യ സാധനങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യേണ്ടേ? അത് നന്ദി പ്രകടനം, അതായത് ഭഗവാൻ തന്നു, ഈ സൈക്കിളാണ്. അപ്പൊ വീണ്ടും നമ്മളത് ഭഗവാന് തന്നെ സമർപ്പിക്കുന്നു. ത്വദീയ വസ്തു ഗോവിന്ദ തുഭ്യമേവ സമർപ്പയേ, നീ തന്ന കാര്യങ്ങളെല്ലാം നിനക്ക് തന്നെ ഞാൻ സമർപ്പിക്കുന്നു എന്ന രീതിയിൽ വീണ്ടും നമ്മൾ എല്ലാം ഉണ്ടാക്കി ഭഗവാന്റെ മുന്നിലേക്ക് വെക്കുന്നു. അപ്പൊ ഭഗവാൻ തൃപ്തിപ്പെടുന്നു. ഇതാണ് രീതി. ഇങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ലാതെ എന്താണ്, അത് സ്വാർത്ഥ മനോഭാവം. ഭഗവാൻ എല്ലാം തന്നിട്ടും തിരിച്ചു ഭഗവാനെ നമ്മൾ ഒരു തരത്തിലും ഓർക്കുന്നില്ല, സ്മരിക്കുന്നില്ല എങ്കിൽ അപ്പൊ നമുക്ക് ആ ഭഗവാനോടുള്ള ആ സ്നേഹപ്രകടനത്തിന്റെ അവസരം നമ്മൾ പാഴാക്കി കളയാണ്. അപ്പൊ അതാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ഇതൊരു ചക്രമാണ്, ഇങ്ങനെയാണ് ഇത് നടക്കുന്നത്. പിന്നെ 4 യുഗങ്ങൾ നമുക്ക് എല്ലാവർക്കും അറിയാം. ഏതാണ് 4 യുഗം? സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം. എന്നിങ്ങനെ 4 യുഗങ്ങളുണ്ട്. അപ്പൊ സത്യയുഗം എന്ന് പറയുമ്പോൾ ഓരോ യുഗത്തിന് അതിൻ്റെതായ ധർമ്മമുണ്ട്. അതായത് യുഗധർമ്മം എന്ന് പറയും. ഓരോ യുഗത്തില് ചെയ്യേണ്ട ധർമ്മം എന്താണോ അത് തന്നെ ചെയ്യണം. അല്ലെങ്കിൽ എന്താണ്, നമുക്ക് മുക്തിയിലേക്ക് നമുക്ക് വഴി ഉണ്ടാകില്ല. അപ്പൊ മുക്തിയിലേക്ക് നമുക്ക് പോകണമെങ്കിൽ നമുക്ക് ഈ ഭൗതിക ബന്ധനത്തിൽ നിന്ന് നമുക്കൊരു മോചനം വേണം. ജനന മരണ ചക്രത്തിൽ നിന്ന് നമുക്ക് മോചനം വേണമെങ്കിൽ ആ യുഗധർമ്മം നമ്മൾ അനുഷ്ഠിക്കണം. ഏതാണ് യുഗധർമ്മം? സത്യയുഗത്തിൽ എന്താണ്? ധ്യാനമായിരുന്നു. ത്രേതായുഗത്തിൽ യജ്ഞമാണ്. ദ്വാപരയുഗത്തിൽ എന്താണ്? അത് വിഗ്രഹ ആരാധനയായി മാറി. കലിയുഗം, നമ്മളിപ്പോൾ ഉള്ളത് ഏതാണ്? കലിയുഗത്തിലാണ്. അപ്പൊ ഈ കലിയുഗത്തിൽ എന്താണ്? ഹരിനാമ സങ്കീർത്തനം. ഇതാണ് ഹരിനാമ എന്ന് പറഞ്ഞാൽ ഭഗവാൻ കൃഷ്ണന്റെ ഹരേ കൃഷ്ണ മന്ത്രം ഉച്ചരിക്കലാണ് കലിയുഗത്തിന്റെ ധർമ്മം. അല്ലാതെ നമ്മളിപ്പോ ധ്യാനം ചെയ്യാൻ പറ്റില്ല, യജ്ഞം ചെയ്യാൻ പറ്റില്ല, വിഗ്രഹാരാധന ചെയ്യാൻ പറ്റില്ല. കാരണം അതിന് ഓരോ യുഗത്തിന് അതിൻ്റെതായ ധർമ്മങ്ങളുണ്ട്. ഇപ്പോ സത്യയുഗം എന്ന് പറയുമ്പോൾ അവിടെ ആ സമയത്ത് അവിടെ വസിച്ചിരുന്ന ആൾക്കാരുടെ ആയുസ് എത്രയായിരുന്നു? 1,00,000 വർഷമായിരുന്നു. സത്യയുഗത്തിൽ എന്താണ്? അവിടെ 1,00,000 ആയുസ് ഉണ്ടായിരുന്നത്. പിന്നെ ത്രേതായുഗം വരുമ്പോ അതെന്തായി? 1,00,000 ഉള്ളത് അത് ഒരു 10,000 കുറഞ്ഞു. 10,000 വർഷങ്ങളായിട്ട് കുറഞ്ഞു. പിന്നീട് ദ്വാപരയുഗം എത്തുമ്പോ എന്തായി? അത് 1000 വർഷങ്ങളായി മാറി. പിന്നെ കലിയുഗത്തിൽ എങ്ങനെയാണ്? 100 വർഷമായി മാറി. ഇപ്പൊ നമ്മൾ വളരെ അപൂർവമാണ് ഒരു വ്യക്തി 100 വർഷം തികയുന്നത് കാണുന്നത്, അല്ലെ? വളരെ കുറവാണ്. 100 എത്തുന്ന മുമ്പേ നമുക്ക് മരണം സംഭവിക്കുന്നു. അപ്പൊ 100 വളരെ അപൂർവമാണ് നമ്മൾ കാണുന്നത്. അപ്പൊ കലിയുഗത്തിൽ ആയുസ് എത്രയാണ്? 100 മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മൾ ആലോചിക്കണം എത്ര കുറവാണ് നമുക്ക് ആയുസ് ഭഗവാൻ തന്നിട്ടുള്ളത്. അപ്പൊ അതിനുള്ളിൽ നമ്മൾ എന്താണ്? നമ്മുടെ യുഗധർമ്മം ചെയ്തേ മതിയാവുള്ളൂ, അല്ലെങ്കിൽ നമുക്ക് വീണ്ടും വീണ്ടും ജനിക്കേണ്ടതായി വരുന്നു. അപ്പൊ സത്യയുഗം എന്ന് പറയുമ്പോൾ എന്താണ്? ഇവിടെ ചിത്രത്തിൽ കാണാൻ ആരാണ്? നമ്മൾ പറഞ്ഞു യോഗി എന്ന് പറഞ്ഞില്ലേ? അതായത് ഭഗവാനെ മനസ്സിലാക്കുന്ന 3 ഘട്ടങ്ങളിൽ ആദ്യം എന്താണ്? ഭഗവാന്റെ ആ വെളിച്ചം മനസ്സിലാക്കുന്നത്, ഭഗവാന്റെ ആ ജ്യോതിസ്, ബ്രഹ്മജ്യോതിസ്, അത് മനസ്സിലാക്കുന്ന ആള്. രണ്ടാമത്തേതാണ് യോഗി. അതായത് ഭഗവാനെ ചതുർഭുജാധാരിയായിട്ട് എല്ലാവരുടെയും ഹൃദയത്തിൽ വസിക്കുന്ന പരമാത്മാ രൂപത്തിൽ ധ്യാനിക്കുന്ന ആൾക്കാരാണ് യോഗികൾ. അവരെന്ത് ചെയ്യും? ധ്യാനത്തിലൂടെ, തപസ്സിലൂടെ, കാരണം അവർക്ക് ഒരുപാട് വർഷങ്ങൾ ആയുസ്സുണ്ടല്ലോ, 1,00,000 വർഷമാണ് അവരുടെ ആയുസ്. അപ്പൊ അവരെന്ത് ചെയ്യും? ഇങ്ങനെ നീണ്ട ധ്യാനത്തിൽ, നീണ്ട തപശ്ചര്യ അനുഷ്ഠിച്ച് അവര് ഭഗവാനെ പ്രാപിക്കും. രണ്ടാമത്തെ എന്താണ്? ത്രേതായുഗം വരുമ്പോൾ യജ്ഞമായി മാറി. പക്ഷെ അന്ന് ആ കാലത്ത് ത്രേതായുഗത്തിൽ ആ യജ്ഞം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആ പരിശുദ്ധമായ സാമഗ്രികൾ ഉണ്ടായിരുന്നു, പരിശുദ്ധരായ ബ്രാഹ്മണന്മാരുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് കലിയുഗത്തിൽ ഈ യജ്ഞങ്ങളൊന്നും ചെയ്യാൻ സാധിക്കില്ല. കാരണം നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ള ആ പരിശുദ്ധമായ സാമഗ്രികളോ പരിശുദ്ധരായ ബ്രാഹ്മണന്മാരോ കിട്ടാൻ വളരെ പ്രയാസമാണ്. പിന്നെ ദ്വാപരയുഗം എത്തിയപ്പോ എന്താണ്? അവിടുത്തെ ധർമ്മം എന്തായി മാറി? വിഗ്രഹ ആരാധന. അമ്പലങ്ങളിലെ ഭഗവാന്റെ മൂർത്തികളെ ആരാധിക്കുന്നതാണ് ഏറ്റവും അവിടെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ധർമ്മമായിരുന്നു. പിന്നെ കലിയുഗത്തിൽ നമുക്ക് ഇതൊന്നും ചെയ്യേണ്ട, അതായത് ധ്യാനം ചെയ്യേണ്ട, യജ്ഞം ചെയ്യേണ്ട, വിഗ്രഹാരാധന ചെയ്തില്ലെങ്കിലും ഏറ്റവും ഇമ്പോർട്ടന്റ് എന്താണ് കലിയുഗത്തിൽ ചെയ്യേണ്ടത്? ഹരിനാമ സങ്കീർത്തനം. എന്താണ്? ഹരേ കൃഷ്ണ മന്ത്രം ഉച്ചരിക്കലാണ് കലിയുഗത്തിന്റെ ധർമ്മം എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഓരോ യുഗധർമ്മമാണ്. അപ്പൊ ഇവിടെ SB എന്ന് പറഞ്ഞിട്ട്, അപ്പൊ SB എന്ന് പറഞ്ഞ എന്താണ്? ശ്രീമദ് ഭാഗവതം. BG എന്ന് പറഞ്ഞ ഭഗവത്ഗീത. അപ്പൊ ശ്രീമദ് ഭാഗവതത്തിലെ 11-ാം സ്കന്ധം 5-ാം അധ്യായം 32-ാം ശ്ലോകം, പിന്നെ അതേപോലെ 12-ാം സ്കന്ധം 3-ാം അധ്യായം 51-ാം ശ്ലോകം കൂടി പറയുന്നത് ഇതിനെ കുറിച്ചാണ് പറയുന്നത്. എന്തിനെ കുറിച്ചാണ് പറയുന്നത്? അതായത് എന്തുകൊണ്ട് നമ്മൾ കലിയുഗത്തിൽ ഹരിനാമ സങ്കീർത്തനം ചെയ്യണം, എന്തുകൊണ്ട് നാമജപം ചെയ്യണം? കാരണം ഏത് ശാസ്ത്രം എടുത്താലും, ഏതൊരു ധർമ്മഗ്രന്ഥങ്ങൾ എടുക്കുമ്പോഴും നമുക്ക് അതിലൊക്കെ പറയുന്നത് എന്താണ്? കലിയുഗത്തിലെ വേറെ ഒന്നും ചെയ്തിട്ട് നമുക്ക് മോചനം ലഭിക്കില്ല. പക്ഷെ കലിയുഗത്തിലെ ഹരേ കൃഷ്ണ മന്ത്രം തന്നെ നമുക്ക് ജപിക്കണം. കാരണം ഇതിൽ പറയുന്നുണ്ട്, എന്താ പറയുന്നത്? കൃഷ്ണവർണം തുഷാകൃഷ്ണം സങ്കോപാങ്കാസ്ത്രപാർഷദം യജ്ഞൈ സങ്കീർത്തന പ്രായ യജന്തി സുമേധസ. അതായത് കലിയുഗത്തിൽ ഭഗവാൻ അവതരിച്ചിട്ടുണ്ട്. കലിയുഗത്തിൽ ഭഗവാൻ അവതരിച്ചിട്ടുണ്ട്.
കലിയുഗത്തിൽ ഭഗവാൻ എങ്ങനെയാണ് അവതരിച്ചിട്ടുള്ളത്? ശ്രീകൃഷ്ണൻ കലിയുഗത്തിൽ 600 വർഷങ്ങൾക്ക് മുമ്പ് ചൈതന്യ മഹാപ്രഭുവായി അവതരിച്ചിട്ടുണ്ട്. പക്ഷെ നമുക്ക് അതിനെക്കുറിച്ച് അറിയില്ല. കാരണം അതൊരു രഹസ്യമായ അവതാരമാണ്. ഭഗവാന്റെ ഏറ്റവും രഹസ്യ അവതാരമാണ് കലിയുഗത്തിൽ ചൈതന്യ മഹാപ്രഭുവായിട്ട്. അത് നമുക്ക് അറിയില്ല. നമ്മളിപ്പോ ഇസ്കോൺ വരുന്നതിന് മുന്നേ നമുക്കും അറിയില്ലായിരുന്നു. അപ്പോ ഈ കലിയുഗത്തിലെ അവതാരമാണ് രഹസ്യ അവതാരം. അപ്പൊ അതിനെക്കുറിച്ചാണ് ഇവിടെ വർണ്ണിക്കുന്നത്. ഈ ശാസ്ത്രങ്ങളിൽ പറഞ്ഞിട്ടുണ്ട് നേരത്തെ തന്നെ, ഭഗവാൻ ശ്രീകൃഷ്ണൻ ചൈതന്യ മഹാപ്രഭുവായിട്ട് അവതരിക്കുമെന്ന്. എന്താണ് പറയുന്നത്? കലിയുഗത്തിൽ കൃഷ്ണന്റെ നാമങ്ങൾ നിരന്തരം ബുദ്ധിമാനായ വ്യക്തികൾ കൂട്ടായ ജപം നടത്തുന്നു. അവന്റെ നിറം കറുത്തതല്ലെങ്കിലും എന്താണ്, അവൻ കൃഷ്ണൻ തന്നെയാണ്. അപ്പോ കലിയുഗത്തിൽ ഭഗവാന്റെ നിറം എന്താണ്? ഗോൾഡൻ കളർ എന്ന് പറയും. നമ്മൾ സ്വർണ്ണവർണ്ണമാണ്, സ്വർണ്ണ നിറമാണ് ഭഗവാന്റെ. ഗോൾഡൻ കളറിലാണ് ഭഗവാൻ അവതരിച്ചത്. 600 വർഷങ്ങൾക്ക് മുമ്പ് ചൈതന്യ മഹാപ്രഭുവായി സ്വർണ്ണ നിറത്തിലാണ് ഭഗവാൻ അവതരിച്ചത്. അതിനെക്കുറിച്ച് പറയാണ്, അവന്റെ കൂട്ടാളികൾ, സേവകർ, ആയുധങ്ങൾ, രഹസ്യ കൂട്ടാളികൾ എന്നിവ അദ്ദേഹത്തോടൊപ്പം ഉണ്ട്. ചൈതന്യ മഹാപ്രഭുവിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. വീണ്ടും അടുത്ത ശ്ലോകം എന്താ പറയുന്നത് ഭാഗവതത്തിലെ? കലേർദോഷനിധേ രാജൻ അസ്തിയേകോ മഹാൻ ഗുണ കീർത്തനാദേവ കൃഷ്ണസ്യ മുക്തസംഗ പരം വ്രജേത്. അതെന്താ പറയുന്നത്? അതായത് ഈ കലിയുഗം എങ്ങനെയുള്ള യുഗമാണ്? വളരെ എന്താ പറയാ, പാപങ്ങൾ നിറഞ്ഞിട്ടുള്ള യുഗമാണ് കലിയുഗം. ആ പാപങ്ങളുടെ സമുദ്രമാണ് കലിയുഗം. പക്ഷെ എങ്കിലും ഒരു നല്ല ഗുണമുണ്ട്. എന്താണ്? ഒരു നല്ല കാര്യമുണ്ട് കലിയുഗത്തിൽ. വേറൊന്നും ചെയ്യേണ്ട. നമുക്ക് എന്ത് ചെയ്താൽ മതി? ഹരേ കൃഷ്ണ മന്ത്രം ഉച്ചരിച്ചാൽ മതി. ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്നതിലൂടെ ഒരാൾക്ക് ഭൗതിക ബന്ധങ്ങളിൽ നിന്ന് നമുക്ക് മുക്തനാകാനും അതീന്ദ്രിയ ലോകത്തേക്ക്, ഏതാണ് അതീന്ദ്രിയ ലോകം? ഭഗവാന്റെ, ശ്രീകൃഷ്ണന്റെ ധാമത്തിലേക്ക് ഉയർത്തപ്പെടാനും നമുക്ക് സാധിക്കും. പിന്നെ അതേപോലെ വിഷ്ണു സഹസ്രനാമം നമ്മൾ എല്ലാവരും കേട്ടിട്ടുണ്ട്. ആ വിഷ്ണു സഹസ്രനാമത്തിൽ കൂടി ഇത് പറയുന്നുണ്ട്. സുവർണവർണ്ണ ഹേമാങ്കോ വരാംഗശ്ചന്ദനാംഗതി. സുവർണവർണ്ണ എന്താണ്? ഭഗവാൻ ശ്രീകൃഷ്ണന്റെ അവതാരം, കലിയുഗത്തിൽ ആദ്യം വന്ന അവതാരം ഏതാണ്? സുവർണവർണ്ണ, അതായത് ഗോൾഡൻ നിറത്തിലാണ് ഭഗവാൻ അവതരിച്ചത്. അതാണ് ഈ ചിത്രത്തിൽ നമ്മൾ കാണുന്നത്. ഇതാണ് ഭഗവാൻ ശ്രീകൃഷ്ണ ഭഗവാൻ കലിയുഗത്തിൽ ഈ നിറത്തിലാണ് അവതരിച്ചത്. ഇതാണ് നമ്മൾ ചൈതന്യ മഹാപ്രഭു എന്ന് പറയും. ശ്രീകൃഷ്ണ ഭഗവാൻ കലിയുഗത്തിൽ അവതരിച്ചത് എന്താണ്? ഈ കളറിലാണ്, ഈ നിറത്തിലാണ്. അതാണ് സുവർണവർണ്ണ ഹേമാങ്കോ. അപ്പൊ ഭഗവാൻ നിറം എന്താണ്? നിറം സ്വർണ്ണ നിറമാണ് ഭഗവാന്റെ. ഭഗവാൻ വരുമ്പോ ഒറ്റയ്ക്ക് വന്നോ? ഇല്ല. ഭഗവാൻ വരുമ്പോ ഭഗവാന്റെ ധാമത്തിൽ നിന്ന്, ഭഗവാന്റെ ആ ഗോലോക ധാമത്തിൽ നിന്ന് ഭഗവാന്റെ കൂട്ടാളികൾ, ആ സന്തത സഹചാരികളെ ഒരുമിച്ച് കൊണ്ടുവന്നു. ആരൊക്കെയാണ് ഭഗവാന്റെ സന്തത സഹചാരികളായിരുന്നത്? അതായത് ഭഗവാന്റെ കൂടെ നമ്മൾ അതാണ് ഈ പഞ്ചതത്വം എന്ന് പറയും. പഞ്ചതത്വം എന്ന് പറഞ്ഞാൽ 5 പേരാണ്. അതായത് ഭഗവാന്റെ കൂടെ മറ്റു 4 പേരും കൂടി അവതരിച്ചു സന്തത സഹചാരികളായിട്ട്. ആരാണത്? അതാണ് നമ്മൾ ഹരേ കൃഷ്ണ മന്ത്രം ഉച്ചരിക്കുന്നതിന് മുമ്പ് ഈ മന്ത്രമാണ് നമ്മൾ ഉച്ചരിക്കുന്നത്. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഇതാണ് പഞ്ചതത്വ മന്ത്രം. ഈ പഞ്ചതത്വ മന്ത്രം എന്തുകൊണ്ടാ പറയുന്നത്? നമ്മൾ ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുമ്പോൾ എന്തെങ്കിലും തെറ്റുകളൊക്കെ പറ്റും. അത് ആ തെറ്റുകൾ ഇല്ലാതാകാൻ, ആ തെറ്റിന്റെ ആ പരിണാമം ഇല്ലാതാകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ മന്ത്രം ജപിക്കുന്നത്. അപ്പൊ ഇവിടെ ആരൊക്കെയുണ്ട്? ഭഗവാൻ ശ്രീകൃഷ്ണൻ, സ്വയം ശ്രീകൃഷ്ണ ഭഗവാൻ ചൈതന്യ മഹാപ്രഭു ആയിട്ടുണ്ട്. തൊട്ടടുത്ത് ആരൊക്കെയുണ്ട്? ഭഗവാന്റെ നിത്യാനന്ദ. നിത്യാനന്ദ എന്ന് പറഞ്ഞ ആരാണ്? ബലരാമൻ, ഭഗവാന്റെ ജ്യേഷ്ഠനായ ബലരാമനുണ്ട്. പിന്നെ ശ്രീ അദ്വൈത. ശ്രീ അദ്വൈത ആരാണ്? വിഷ്ണുവിന്റെയും മഹാദേവന്റെയും, അതായത് ശിവന്റെയും വിഷ്ണുവിന്റെയും ഒരു അവതാരമാണ് അദ്വൈത ആചാര്യൻ. പിന്നെ ഗദാധര. ഗദാധര ആരാണ്? രാധാറാണി, ഭഗവാന്റെ പ്രിയപ്പെട്ട രാധാറാണിയാണ്. പിന്നെ ശ്രീവാസ. ശ്രീവാസ ആരാണ്? നമ്മുടെ നാരദ മഹർഷി, നാരദ മുനിയാണ്. അപ്പോ ഇങ്ങനെ 5 പേരോടുകൂടി, അതായത് ഈ 5 പേരെയും നമ്മൾ ഓർക്കാണ്. മന്ത്രം ജപിക്കുന്നതിന് മുമ്പ് ഈ 5 പേരെയും നമ്മൾ പ്രണമിച്ചുകൊണ്ടാണ് നമ്മൾ ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുന്നത്. അപ്പോ ഇവരെല്ലാവരെയും കൂടി നമ്മൾ ഓർത്തിട്ടാണ് നമ്മൾ ആ മന്ത്രം ജപിക്കുക. അപ്പൊ ഇതാണ് ഭഗവാൻ വരുമ്പോ ഭഗവാന്റെ കൂടെ വന്നവരാണ് നിത്യാനന്ദ, അദ്വൈത, ഗദാധര, ശ്രീവാസ, ആദി ഗൗര ഭക്തവൃന്ദ. അതായത് ബാക്കിയുള്ള ആ ഗൗര എന്ന് പറഞ്ഞ ഭഗവാനെ വിളിക്കുന്നതാണ് ഗൗര. ഭക്തവൃന്ദ, ഭക്തന്മാരുടെ ആ കൂട്ടായ്മ, അതിനെയാണ് പറയുന്നത്. ഇതാണ് പിന്നെയാണ് നമ്മൾ പറയുന്നത് ഹരേ കൃഷ്ണ മന്ത്രം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഇതാണ് കലിയുഗത്തിൽ നമ്മൾ ഓരോരുത്തരും ജപിക്കേണ്ട മന്ത്രം. കാരണം യുഗധർമ്മം എന്ന് പറയുമ്പോൾ കലിയുഗത്തിന്റെ ധർമ്മം എന്താണ്? ഈ മന്ത്രമാണ്. അപ്പോ ഇതിനെക്കുറിച്ച് നമുക്ക് വീണ്ടും 6-ാം അധ്യായത്തിൽ കൂടുതൽ മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ ഇതാണ് കലിയുഗത്തിന്റെ യുഗധർമ്മം. ഇപ്പൊ അടുത്ത ശ്ലോകത്തിൽ എന്താ ഭഗവാൻ പറയുന്നത്? 21-ാം ശ്ലോകത്തിൽ
പറയുന്നു. യദ്യദാചരതി ശ്രേഷ്ഠ തദ്ദേവേതരോ ജനഃ സ യത് പ്രമാണം കുരുതേ ലോകസ്തദനുവർത്തത്തെ. ഒരു ശ്രേഷ്ഠനായ വ്യക്തി എന്തു തന്നെ ചെയ്താലും സാധാരണ ജനങ്ങൾക്ക് അദ്ദേഹത്തെ അനുകരിക്കുന്നു. മാതൃകാപരങ്ങളായ പ്രവൃത്തികളിൽ അദ്ദേഹം സ്വീകരിക്കുന്ന മാനദണ്ഡങ്ങളെ ലോകമൊട്ടാകെ ആദരിക്കുന്നു. അപ്പൊ നമുക്കറിയാം, നമ്മളിപ്പോ എങ്ങനെയാണ്, നമുക്കിപ്പോ നമ്മുടെ വീട്ടിലായാലും കുട്ടികൾ എന്താണ്, മാതാപിതാക്കളെ അനുകരിക്കും. അതേപോലെ അവർ സ്കൂളിൽ പോകുമ്പോൾ ടീച്ചേഴ്സിനെ അനുകരിക്കും, സിനിമാ താരങ്ങളെ അനുഗ്രഹിക്കും, ചലച്ചിത്ര താരങ്ങളെ അനുകരിക്കും, അല്ലെ, ക്രിക്കറ്റ് താരങ്ങളെ അനുകരിക്കും. എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? അതായത് ഓരോരുത്തരും ജീവിതത്തിൽ ഒരു മാതൃകയായിട്ടുള്ള ആൾക്കാരെ നമ്മൾ കണ്ടെത്തും, അല്ലെ. അതുകൊണ്ടാണ് ഭഗവാൻ പറയുന്നു യദ്യദാചരതി ശ്രേഷ്ഠ. അതായത് നമ്മൾ ഈ ഭൂമിയിലെ ആ ശ്രേഷ്ഠരായ വ്യക്തികൾ എന്താണോ ചെയ്യുന്നത്, അവർ ഏത് മാനദണ്ഡങ്ങളെയാണോ സ്വീകരിക്കുന്നത്, അതുപോലെ ലോകമെല്ലാം അവരെ പിന്തുടരും. അതാണ് ഇവിടെ പറയുന്നത്. അപ്പോ അതുകൊണ്ട് നമ്മൾ എന്തായിരിക്കണം? ഭഗവാൻ പറയുന്നു, അതുകൊണ്ടാണ് ശ്രീകൃഷ്ണ ഭഗവാനായാലും ശ്രീരാമനായാലും ഭൂമിയിൽ അവതരിച്ചപ്പോൾ അവരെന്താ ചെയ്തേ? അവർ ഗുരുവിനെ സ്വീകരിച്ചു. അവർ ഓരോന്നും കാണിച്ചു തരാണ് എങ്ങനെ ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ. അല്ലെങ്കിൽ എന്താണ്, ബാക്കിയുള്ളവരാരും ഒന്നും ചെയ്യില്ല. ശ്രീകൃഷ്ണ ഭഗവാൻ അവതരിച്ചു, ഭഗവാൻ ഒന്നും ചെയ്തില്ല എന്നും പറഞ്ഞ് എന്താണ്, ആരും തന്നെ ഒന്നും ചെയ്യാൻ ആഗ്രഹിക്കില്ല. പക്ഷെ ഭഗവാൻ വെറുതെ ഇരുന്നിട്ടില്ല. ഭഗവാൻ അവതരിക്കുമ്പോഴും ഭഗവാൻ ഓരോ കാര്യങ്ങളും ചെയ്തിട്ടുണ്ടായിരുന്നു. അതാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ നമുക്കിപ്പോ ജനക മഹാരാജാവിനെ എടുക്കാം. ഉദാഹരണത്തിന് ജനക മഹാരാജാവിനെ എടുത്ത ജനക മഹാരാജാവ് ആരാണ്? സീതാദേവിയുടെ അച്ഛനായിരുന്നു. അപ്പോ അദ്ദേഹം ഓൾറെഡി അദ്ദേഹം എന്താണ്, ഒരു ആത്മസാക്ഷാത്കാരം നേടിയ ഒരു വ്യക്തിയായിരുന്നു. പക്ഷെ എങ്കിലും അദ്ദേഹം എല്ലാ കാര്യങ്ങളും നിർവഹിച്ചിരുന്നു. കാരണം എന്താണ്, അദ്ദേഹം ഒരു രാജ്യം ഭരിക്കുമ്പോൾ ആ പ്രജകളെല്ലാം എന്താണ്, അദ്ദേഹത്തെ ഉറ്റുനോക്കും, അല്ലെ. അദ്ദേഹം എന്താണോ ചെയ്യുന്നത് അതന്നെ ചെയ്യും. അപ്പൊ എന്താണ്, യഥാ രാജ തഥാ പ്രജാഹ എന്ന് നമ്മൾ പറയും. അപ്പൊ രാജാവ് എന്താണോ ചെയ്യുന്നത് അതേപോലെ തന്നെ ആൾക്കാരും, ആ രാജ്യത്തിലുള്ള ആൾക്കാർ എന്താ ചെയ്യുന്നത്, അവരും അതേപോലെ അനുകരിക്കാൻ ശ്രമിക്കും. അപ്പൊ അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പോ ആ രാജാവ് അതുപോലെ ചെയ്തിരുന്നു. അപ്പൊ അതേപോലെ തന്നെ നമുക്കിപ്പോ ശ്രീകൃഷ്ണ ഭഗവാൻ ആയാലും വരുമ്പോ എന്താണ്, ഭഗവാൻ ഒരിക്കലും യുദ്ധത്തിന് പ്രേരിപ്പിക്കുന്നതല്ല. പക്ഷേ അധർമ്മം ജയിക്കാൻ പാടില്ല. അപ്പൊ ഭഗവാൻ കാണിച്ചു തരാണ്, അധർമ്മം ജയിക്കാതിരിക്കണമെങ്കിൽ നമ്മൾ അവിടെ ഒരു ഹിംസയുടെ ആവശ്യം വരികയാണ്. കാരണം ഭഗവാൻ സ്വയം പോയി എന്താ പറയാ, എല്ലാം പറഞ്ഞു കൊടുക്കാനായിട്ട് ദുര്യോധന്റെ അടുത്ത് ചെല്ലുമ്പോഴും അവിടെ എന്താ സംഭവിച്ചത്? അവിടെ പീസ് മെസ്സഞ്ചർ ആയിട്ട് ഭഗവാൻ ചെന്നു. പക്ഷെ ദുര്യോധൻ ഒട്ടും തന്നെ കേൾക്കാൻ തയ്യാറായില്ല. അപ്പോ ഭഗവാൻ എന്ത് പറഞ്ഞാലും ഒരു മുട്ടുസൂചി കുത്താനുള്ള ഇടം പോലും ഞാൻ കൊടുക്കില്ല എന്നാണ് ആ ദുര്യോധനം പറഞ്ഞത്. അപ്പൊ അവിടെ ഒരു യുദ്ധത്തിന് ആവശ്യം വരികയാണ്. അപ്പൊ അതാണ് ഭഗവാൻ കാണിച്ചു തരാണ്, അധർമ്മം ഒരിത്തരത്തിലും ജയിക്കാൻ പാടില്ല. അവിടെ ധർമ്മത്തിന് ജയമുണ്ടായിരിക്കണം. അങ്ങനെയുള്ള സന്ദർഭത്തിൽ ചില സമയത്ത് അവിടെ യുദ്ധത്തിന്റെ സാഹചര്യം നേരിടേണ്ടി വരും നമ്മൾ. അതാണ് ഭഗവാൻ കാണിച്ചു തരുന്നത്. അതേപോലെ ശ്രീരാമനായാലും ശ്രീരാമൻ എന്ത് ചെയ്തു? ഗുരുവിനെ സ്വീകരിച്ചു. കൃഷ്ണൻ എന്താണ്, സന്ദീപനി മുനിയെ സ്വീകരിച്ചു. ശ്രീരാമൻ വസിഷ്ഠ മുനിയെ സ്വീകരിച്ചു. അതേപോലെ ശ്രീരാമൻ ഒരു നല്ല പുത്രനായിരുന്നു. വനവാസത്തിൽ ഇരിക്കുമ്പോ സ്വന്തം അച്ഛന്റെ മരണവാർത്ത അറിയാണ്, ദശരഥന്റെ മരണവാർത്ത അറിയുമ്പോൾ എന്താണ് ശ്രീരാമൻ ചെയ്തേ? ആ വനത്തിൽ തന്നെ അച്ഛന് വേണ്ടി ശ്രാദ്ധ കർമ്മങ്ങൾ ചെയ്യുന്നു. എന്തുകൊണ്ട്? ഭഗവാന് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പൊ ഭഗവാൻ അവതരിക്കുമ്പോ ശ്രീകൃഷ്ണനായും രാമനായും അവതരിക്കുമ്പോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷെ എന്തിനാണ് അത് ചെയ്ത് കാണിച്ചു തരുന്നത്? അതായത് നമുക്കൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി തരാനാണ്. അതായത് നമുക്ക് ഈ മൂല്യമായിട്ടുള്ള ആ ജീവിതം, ആ ജീവൻ ആരെ തന്നിട്ടുള്ളത്? നമ്മുടെ അച്ഛനമ്മമാർ. അപ്പൊ അവരെ നമ്മൾ ഓർക്കണം. അവർക്ക് വേണ്ടി നമ്മൾ ആ ശ്രാദ്ധ കർമ്മങ്ങളൊക്കെ അനുഷ്ഠിക്കണം എന്ന രീതിയിലാണ് ഇതൊക്കെ കാണിച്ചു തരുന്നത്. ഭാര്യയെ സംരക്ഷിച്ചു. പിന്നെ അനുജന്മാർക്കെല്ലാം എന്താണ്, രാമൻ എന്തായിരുന്നു? ഒരു ശ്രേഷ്ഠനായ ഒരു ജ്യേഷ്ഠനായിരുന്നു. അതായത് എല്ലാ റോൾ മോഡൽ, ഒരു മാതൃകയായിരുന്നു ശ്രീരാമൻ. അപ്പൊ ഇതൊക്കെ എന്താണ് കാണിച്ചു തരാണ്, എങ്ങനെയാണ് നമ്മൾ ജീവിക്കേണ്ടത്. കാരണം മറ്റുള്ളവർ അത് മാതൃകയായിട്ട് എടുക്കുകയാണ്. അതുകൊണ്ടാണ് പറയുന്നത് ഭഗവാൻ, ശ്രേഷ്ഠനായ വ്യക്തി എന്ത് ചെയ്യുമോ അത് സാധാരണയായിട്ടുള്ള ജനങ്ങൾ അതിനെ അനുകരിക്കുന്നു. അതുകൊണ്ട് ശ്രേഷ്ഠരായ വ്യക്തികൾ എപ്പോഴും ശ്രദ്ധിക്കണം. അവരെന്താണ് ചെയ്യുന്നത് മറ്റുള്ള ജനങ്ങൾ അതിനെ അനുകരിക്കുമെന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്. നമേ പാർത്ഥോസ്തി കർത്തവ്യം ത്രിഷു ലോകേഷു കിഞ്ചനാനാവാപ്നമവാപ്തവ്യം വർത്ത ഏവ ച കർമ്മണി പാർത്ഥ. 3 ലോകങ്ങളിലും എനിക്ക് ചെയ്യേണ്ടതായിട്ട് ഒന്നും തന്നെ ഇല്ല. എനിക്ക് ഇല്ലാത്തതായോ ആവശ്യമായതായോ ഒന്നും തന്നെ ഇല്ല. എങ്കിലും ഞാൻ വിധിക്കപ്പെട്ട കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഇപ്പൊ ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ് അർജുനനോട്. അതായത് ശ്രീകൃഷ്ണ ഭഗവാന് ചെയ്യേണ്ടതായിട്ടുള്ള കർമ്മങ്ങൾ ഒന്നും തന്നെ ഇല്ല. കാരണം എന്താണ്? ശ്രീകൃഷ്ണ ഭഗവാൻ സ്വയം ഭഗവാൻ തന്നെയാണ് സൃഷ്ടിച്ചിട്ടുള്ളത് ഈ ഭൂമി. അതായത് ഈ കാണുന്ന പ്രകൃതി, ഭൗതിക പ്രകൃതി എല്ലാം സൃഷ്ടിച്ചത് ഭഗവാൻ
ഭഗവാൻ തന്നെയാണ്. എല്ലാ ലോകങ്ങളും സൃഷ്ടിച്ചത് ഭഗവാനാണ്. പക്ഷെ ഭഗവാന് ചെയ്യേണ്ടതായിട്ടുള്ള യാതൊന്നുമില്ല. കാരണം എന്താണ്? ഭഗവാൻ ആത്മാരാമനാണ്. ആത്മാരാമൻ എന്ന് പറഞ്ഞാൽ സ്വയം എല്ലാം സംതൃപ്തനാണ്. ഭഗവാൻ തന്നിൽ തന്നെ എല്ലാം, ഭഗവാനിൽ തന്നെ എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഭഗവാൻ ആത്മാരാമൻ. ഭഗവാന് വേണ്ടിയിട്ട് ഒന്നും തന്നെ ഇല്ല. ഭഗവാന് നമ്മൾ കൊടുക്കേണ്ടതായിട്ടോ ഭഗവാനെ സ്വീകരിക്കേണ്ടതായിട്ടോ ഒന്നും തന്നെ ഇല്ല. ഭഗവാൻ ആത്മാരാമനാണ്, സ്വയം സംതൃപ്തനാണ്. അപ്പൊ പക്ഷേ എങ്കിലും ഭഗവാൻ എന്തിനാണ് ഇതൊക്കെ ചെയ്യുന്നത്? അതായത് മറ്റുള്ളവർ ഭഗവാനെ അനുകരിക്കും എന്നുള്ള ആ ഒരു, അതായത് ഭഗവാൻ വരുമ്പോഴും കാണിച്ചു കൊടുക്കാണ്, കർമ്മം ചെയ്യാതെ ഈ ഭൂമിയിൽ ആർക്കും തന്നെ ഇരിക്കാൻ സാധിക്കില്ല, കർമ്മം ചെയ്തേ മതിയാവുള്ളൂ. അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ചെയ്യുന്നത്. എങ്കിലും ഭഗവാൻ വിധിക്കപ്പെട്ട കർമ്മം എന്ന പോലെ ഭഗവാൻ ചെയ്യുന്നു. പക്ഷെ ഭഗവാനെ കർമ്മബന്ധനങ്ങളൊന്നും തന്നെ ബാധിക്കില്ല. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകമാണ് 27. ഇവിടെ പറഞ്ഞു തരുന്നു. എന്താ പറയുന്നു? അതായത് പ്രകൃതേ ക്രിയമാണാനി ഗുണൈകർമാണി സർവശഃ അഹങ്കാര വിമൂഢാത്മാ കർത്താഹം ഇതി മന്യത്തെ. മിഥ്യ അഹങ്കാരത്തിന്റെ പ്രഭാവത്താൽ മോഹിതനായ ജീവാത്മാവ് താനാണ് കർമ്മങ്ങൾ ചെയ്യുന്നതെന്ന് ചിന്തിക്കുന്നു. വാസ്തവത്തിൽ പ്രകൃതിയുടെ 3 ഗുണങ്ങളാണ് ഇവ നിർവഹിക്കുന്നത്. അപ്പോ നമുക്ക് വരുന്ന അധ്യായങ്ങളില് 3 ഗുണങ്ങളെ കുറിച്ച് നമുക്ക് കൂടുതൽ മനസ്സിലാക്കാം. പക്ഷെ ഒന്ന് മനസ്സിലാക്കണം നമുക്ക്, അതായത് ഭഗവാന്റെ സൃഷ്ടി സംഭവിക്കുമ്പോൾ ഭഗവാൻ 3 ഗുണങ്ങളെ സൃഷ്ടിച്ചു. ഏതാണ് ആ 3 ഗുണങ്ങൾ? സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. 3 ഗുണങ്ങളാണ് ഭഗവാൻ സൃഷ്ടിച്ചത്. സത്വ, രജോ, തമോ ഗുണം, 3 ഗുണങ്ങളാണ്. അപ്പോ ഇവിടെ പറയുന്നത് മിഥ്യ അഹങ്കാരം. നമ്മൾ പറഞ്ഞു ഒരു ആത്മാവിനെ 2 ശരീരങ്ങളാണ് ആവരണം ചെയ്യുന്നത്. ആദ്യത്തെ ആവരണം ഏതാണ്? സൂക്ഷ്മ ശരീരം. അതിലെന്തുണ്ട്? മനസ്സ്, ബുദ്ധി, മിഥ്യ അഹങ്കാരമുണ്ട്. പിന്നെ പുറമേ കാണുന്ന ശരീരം ഏതാണ്? സ്ഥൂല ശരീരം. അവിടെ എന്താണ്? പഞ്ചമഹാഭൂതങ്ങൾ നമുക്കറിയാം. അപ്പൊ ഉള്ളിലുള്ള ആ സൂക്ഷ്മ ശരീരത്തിൽ എന്തുണ്ട്? മിഥ്യ അഹങ്കാരമുണ്ട്. എന്താണ് മിഥ്യ എന്ന് പറഞ്ഞ? മിഥ്യ എന്ന് പറഞ്ഞാൽ ഫാൾസ്, അതായത് തെറ്റിദ്ധരിച്ച ഒരു അഹങ്കാരം. എന്താണ് തെറ്റിദ്ധാരണ? അതായത് ഞാൻ ഈ കാണുന്ന ശരീരമാണ്, ഞാൻ ഒരു സ്ത്രീയാണ്, ഞാൻ ഒരു പുരുഷനാണ് എന്നുള്ള ആ തെറ്റിദ്ധരിച്ച ഒരു അഹങ്കാരമാണ് മിഥ്യ അഹങ്കാരം. ശരിയായ അഹങ്കാരം എന്താണ്? ഞാൻ ശരീരമല്ല, ഞാൻ ഒരു ആത്മാവെന്ന് ആ ധാരണയാണ് ശരിയായ ഒരു അഹങ്കാരം. അപ്പൊ ഇവിടെ മിഥ്യ അഹങ്കാരത്തിന്റെ പ്രഭാവത്താൽ, അതായത് ഞാൻ ഒരു സ്ത്രീയാണ്, ഞാൻ ഇന്ന വ്യക്തിയാണ്, ഞാൻ ഇന്നതാണ് എന്നുള്ള നമ്മുടെ ആ മിഥ്യ അഹങ്കാരത്തിൽ നമ്മൾ എന്ത് ചെയ്യും? മോഹിതനായ ഒരു ജീവാത്മാവ് നമ്മൾ എന്ത് വിചാരിക്കും? താനാണ് കർമ്മങ്ങൾ ചെയ്യുന്നതെന്ന് ചിന്തിക്കുന്നു. ഇപ്പൊ നമ്മൾ എന്തെങ്കിലും ഒരു ചെയ്യുമ്പോൾ അതിന്റെ ക്രെഡിറ്റ് ഒക്കെ നമ്മൾ എന്താണ്? നമ്മൾ സ്വയം എടുക്കാൻ ആഗ്രഹിക്കും. കാരണം എന്താണ്? ഇത് ഞാൻ ചെയ്തു, എന്റെ കഴിവ് കാരണം ഞാൻ ചെയ്തു എന്ന് നമ്മൾ വിചാരിക്കുക. അത് തെറ്റിദ്ധാരണയാണ്. പക്ഷെ വാസ്തവത്തിൽ എന്താ സംഭവിക്കുന്നത്? അവിടെ പ്രകൃതിയുടെ 3 ഗുണങ്ങളാണ് ഇത് നിർവഹിക്കുന്നത്. അതായത് ഒരു ജീവാത്മാവ് ഏത് ഗുണത്തിന് അടിമയാണോ ആ ഗുണത്തിൽ നിന്നാണ് ഓരോ കർമ്മങ്ങളും സംഭവിക്കുന്നത്. ഇപ്പൊ ഞാൻ സത്വഗുണത്തിന്റെ അടിമയാണെങ്കിൽ എന്റെ കർമ്മങ്ങളെല്ലാം സത്വഗുണത്തിന്റെ ആയിരിക്കും. ഞാൻ തമോ ഗുണത്തിന്റെ അടിമയാണെങ്കിൽ എന്റെ കർമ്മങ്ങളെല്ലാം തമോ ഗുണത്തിന്റെ ആയിരിക്കും. പക്ഷെ ഈ 3 ഗുണങ്ങളല്ലാതെ ഒന്നും തന്നെ ഇല്ല. പക്ഷെ ഈ 3 ഗുണങ്ങളാണ് നമ്മളെ കളിപ്പിക്കുന്നത്. ഇപ്പൊ ചിത്രത്തിൽ കാണാം, ഈ ഭഗവാൻ ശ്രീകൃഷ്ണനുണ്ട്. ശ്രീകൃഷ്ണന്റെ കീഴിൽ എന്താണ്? 3 ഗുണങ്ങളുണ്ട്. സത്വരജോ തമോ ഗുണങ്ങളുണ്ട്. അവരെന്താ ചെയ്യുന്നത്? ഈ നമ്മളെയൊക്കെ, നമ്മുടെ ജീവാത്മാക്കളെ എന്താ ചെയ്യുന്നത്? നമുക്ക് കാണാം. ഇവിടെ എന്താണ്? ഇങ്ങനെ കെട്ടിയിരിക്കുന്നു അല്ലെ? എന്താണ്? ആ ചരടുകൾ കാണാം. എന്താണ്? സ്ട്രിങ്സ് എന്ന് പറയും നമ്മൾ. ആ ചരടുകൾ, അതായത് നമ്മൾ ഏത് ഗുണം, ചിലപ്പോ ചിലരിൽ എല്ലാരിലും 3 ഗുണങ്ങളും ഉണ്ടാവാ, ചിലരിൽ 2 ഗുണങ്ങൾ ഉണ്ടാവാ, ചിലരിൽ 1 ഗുണം മാത്രം ഉണ്ടാവാ, എങ്ങനെയാവാം. അപ്പൊ നമ്മൾ ഏത് ഗുണത്തിലാണോ ആ ഗുണത്തിന്റെ സ്വഭാവം കാണിക്കും, ആ ഗുണത്തിൽ നമ്മൾ കർമ്മം ചെയ്യും. ഇങ്ങനെയാണ്. അപ്പൊ ഇതൊരു പാവക്കളി പോലെ. നമ്മൾ പാവക്കളി കണ്ടിട്ടില്ലേ? അവിടെ എങ്ങനെയാണ്? ആ ചരട് നമ്മൾ പിടിച്ചിട്ട് ഇങ്ങനെ കളിപ്പിക്കുമ്പോ ആ പാവ കളിക്കുന്നു. പക്ഷെ പാവ വിചാരിക്കുന്നുണ്ട് ഞാനാണ് കളിക്കുന്നതല്ല, ആ ചരട് പിടിച്ച് കളിപ്പിക്കുന്നവൻ മുകളിലുണ്ട് അല്ലെ? അതേപോലെ തന്നെ ഇവിടെയും ഗുണങ്ങൾ നമ്മളെ കളിപ്പിക്കുകയാണ്, നമ്മൾ കളിക്കുകയാണ്. പക്ഷെ നമുക്ക് ചിന്തിക്കുക എന്താ? നമ്മള് ഞാനാണ് ചെയ്യുന്നത്, ഇതൊക്കെ എന്റെ കഴിവാണ് എന്ന് നമ്മൾ തെറ്റിദ്ധരിക്കുന്നു. അതാണ് ഇവിടെ ഈ ശ്ലോകത്തിൽ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്. നമ്മളല്ല, പക്ഷെ നമ്മൾ ഏത് ഗുണത്തിന്റെ അടിമയാണോ അതനുസരിച്ച് നമ്മൾ കളിക്കുന്നു. അതനുസരിച്ച് നമ്മുടെ കർമ്മം ഉണ്ടായിരിക്കും, നമ്മുടെ പ്രവൃത്തി ഉണ്ടായിരിക്കും, നമ്മുടെ ചിന്താഗതി ഉണ്ടായിരിക്കും. എല്ലാ ഗുണത്തിനെ എന്താ പറയുക അടിസ്ഥാനമാക്കിക്കൊണ്ടാണ് ഉണ്ടാകുന്നത്. ഇനി ഇവിടെ ഇതാണ് ഈ 3:30 ശ്ലോകമാണ് ഈ കർമ്മയോഗത്തിൽ 3-ാം അധ്യായത്തിന്റെ ഒരു സാരം എന്ന് പറയുന്നത്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകമാണ്. ഇവിടെ ഭഗവാൻ പറയുന്നു, ചുരുക്കി പറയാണ്, എങ്ങനെ നമ്മൾ കർമ്മം ചെയ്യണം. അതാണ് മയി സർവാണി കർമാണി സന്യസ്യധ്യാത്മ ചേതസ നിരാശീർനിർമ്മമോ ഭൂത്വ യുദ്ധ്യസ്വാഭിക തജ്വരഃ. അല്ലയോ അർജുന, നിന്റെ കർമ്മങ്ങളെല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ട് എന്നെ കുറിച്ചുള്ള പൂർണ്ണ ജ്ഞാനത്തോടെ ലാഭയിച്ച കൂടാതെ ഉടമസ്ഥാവകാശ ബോധമോ അലസതയോ കൂടാതെ യുദ്ധം ചെയ്യൂ. അപ്പൊ ഇവിടെ എന്താ ഭഗവാൻ പറയുന്നത്? 5 കാര്യങ്ങൾ പറയുന്നു. ഇത് നമുക്ക് ശ്രദ്ധിക്കണം. അതായത് എങ്ങനെ കർമ്മം ചെയ്യണം. അതായത് ഭഗവാൻ പറയുന്നു, ഫസ്റ്റ് എങ്ങനെ ചെയ്യണ്ടേ? ആദ്യം എല്ലാ കർമ്മങ്ങളും എനിക്കായി അർപ്പിച്ചുകൊണ്ട്.
നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മങ്ങളും കായ വാച മനസ്സാന്ന് പറയില്ലേ, നമ്മുടെ ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും ആ വാക്കുകൊണ്ടും എല്ലാ കർമ്മങ്ങളും എന്താണ് ഭഗവാന് സമർപ്പിച്ചുകൊണ്ട്. എന്തുകൊണ്ട് അങ്ങനെ ഭഗവാൻ പറയുന്നു? അല്ലെങ്കിൽ അത് നമ്മളെ ബന്ധിപ്പിക്കും. അതുകൊണ്ടാണ് ഭഗവാൻ പറയുന്നത് ഭഗവാന് സമർപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചിന്തിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് എന്നെ കുറിച്ചുള്ള പൂർണ്ണ ജ്ഞാനത്തോടെ, ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം നമുക്ക് എങ്ങനെയാ കിട്ടുക? ഭഗവത്ഗീത, ഭാഗവതം എന്നുള്ള കാര്യങ്ങൾ നമ്മൾ കേൾക്കുമ്പോൾ, ഭഗവാന്റെ കാര്യങ്ങൾ കൂടുതൽ കൂടുതൽ കേൾക്കുമ്പോൾ എന്താണ് ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം നമുക്ക് ലഭിക്കുകയാണ്. പൂർണ്ണ ജ്ഞാനത്തോടെ എന്താ ചെയ്യണം? അടുത്തത് ലാഭ ഇച്ഛ കൂടാതെ. അതായത് ഇപ്പൊ ഞാനൊരു കർമ്മം ചെയ്യുമ്പോൾ എനിക്ക് ഇത് ലാഭം ഉണ്ടാവോ, ഇതിൽ നിന്ന് എനിക്ക് നഷ്ടം ഉണ്ടാവോ, ഇതൊന്നും ചിന്തിക്കാതെ. ഇപ്പൊ അർജുനൻ ചെയ്തില്ലേ, ഇവരെ കൊന്നിട്ട് എനിക്ക് എന്താ കിട്ടാൻ പോണേ, പാപമായിരിക്കും, അതൊന്നും ചിന്തിക്കാതെ കർമ്മം ചെയ്യണം, ഭഗവാനെ സമർപ്പിച്ചു, ലാഭയിച്ചു കൂടാതെ, ഉടമസ്ഥ അവകാശ ബോധമില്ലാതെ. എന്തുകൊണ്ട് ഭഗവാൻ ഇവിടെ പറയുന്നു ഉടമസ്ഥ അവകാശ ബോധം? അതായത് ഈ പ്രപഞ്ചം മുഴുവനും നമ്മൾ കാണുന്ന ഈ ഭൗതിക പ്രപഞ്ചം ആരുടെ സൃഷ്ടിയാണ്? ഭഗവാന്റെ. അത് നമ്മൾ മനസ്സിലാക്കണം. നമ്മളെല്ലാം ഇവിടെ വാടകക്കാരെ പോലെയാണ്. ഇപ്പൊ നമ്മൾ ഒരു വീട് വാടക വീട്ടിലാണ് നമ്മൾ നിൽക്കുന്നതെങ്കിൽ നമ്മൾ എന്താണ്, ആ ബോധം നമുക്ക് എപ്പോഴും ഉണ്ടായിരിക്കും. കാരണം എന്താണ്, എപ്പോ വേണമെങ്കിലും ആ യജമാനൻ വരാം, അല്ലെ, ആ ഓണർ വരും. ഓണർ വന്ന് നമ്മളെ ആ സ്ഥലം മാറാൻ പറയും, ആ വീട് ഒഴിയാൻ പറയും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ പറയോ, ഇല്ല ഇല്ല ഞാൻ വിട്ടുകൊടുക്കില്ല, ഇത് എന്റെ വീടാണെന്ന് നമ്മൾ പറയില്ല. കാരണം നമുക്ക് ആ ബോധമുണ്ട്, ഇത് എന്റെ വീടല്ല, ഇത് എന്താ പറയാ, നമുക്ക് വാടകയ്ക്ക് തന്നിട്ടുള്ള വീടാണ്. അപ്പൊ എനിക്ക് എപ്പോ ഓണർ വന്ന് പറയുമ്പോഴും ഞാൻ ഈ വീട് ഒഴിഞ്ഞു കൊടുക്കണം എന്നുള്ള ബോധം ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ഈ പ്രപഞ്ചം മുഴുവനും ഭഗവാന്റെയാണ്, യജമാനൻ ഭഗവാനാണ്, നമ്മളൊക്കെ എല്ലാം വാടകക്കാരാണ്. ഭഗവാൻ വന്ന് ഈ ഒഴിയണം എന്ന് പറയുമ്പോൾ നമ്മളെല്ലാം ഈ വീട് വിട്ട് ഒഴിഞ്ഞിരിക്കണം. കാരണം അതുവരെയാണ് നമ്മൾ ഈ എന്റേതെന്ന്, ഞാൻ കാരണമാണ്, എന്റെ എന്നുള്ള അഹങ്കാരം നമുക്കുണ്ടായിരിക്കുക. പക്ഷെ ഏത് നിമിഷം നമുക്ക് മരണം സംഭവിക്കും. അപ്പൊ എന്താണ്, നമ്മൾ ഈ വീട് വിട്ട് പോയേ മതിയാവുള്ളൂ. അപ്പൊ അതേപോലെ നമുക്ക് ആ ബോധം ഉണ്ടായിരിക്കും. കാരണം ഇത് പറയുന്നത് എന്താണ്, ഒരു ഉപനിഷത്തുണ്ട്, ഈശോപനിഷത്ത് എന്ന്. അതിൽ പറയുന്നുണ്ട്, ഈശാവാസ്യം ഇതം സർവം യത് കിഞ്ച ജഗത്യം ജഗത് തേന ത്യക്തേന ഭുഞ്ചിത മാ ഗൃഢ കസ്യ സിദ്ധനം. അതായത് ഈ കാണുന്നത് മുഴുവനും ഈശാവാസ്യം ആരുടെയാണ്? ഭഗവാന്റെ ആണ്. അപ്പൊ ഓരോരുത്തർക്കും ഭഗവാൻ ഓരോ കോട്ട കൊടുത്തിട്ടുണ്ട്, പങ്ക് കൊടുത്തിട്ടുണ്ട്. ആ പങ്ക് നമ്മൾ സ്വീകരിച്ച് മിണ്ടാതിരിക്കണം. എനിക്ക് ഇന്ന് ഈ ജന്മത്തിൽ ഇത്രയേ വിധിച്ചിട്ടുള്ളൂ എന്ന് നമ്മൾ കണക്കാക്കി നമ്മൾ ജീവിക്കണം. അല്ലാതെ മറ്റുള്ളവരുടെ കണ്ട് നമുക്ക് അസൂയപ്പെടാൻ ഒന്നും അവകാശമില്ല. കാരണം ഓരോരുത്തർക്കും കിട്ടുന്നത് എങ്ങനെയാണ്? അവരവരുടെ മുൻജന്മത്തിന്റെ കർമ്മഫലം അനുസരിച്ച് ഓരോരുത്തർക്കും കിട്ടും. അത് എന്ത് തന്നെ ആയാലും അതനുസരിച്ച് നമ്മൾക്ക് എന്ത് കിട്ടി, നമുക്ക് എന്താണ് ഭഗവാൻ തന്ന പങ്ക്, അത് നമ്മൾ സ്വീകരിച്ച് മിണ്ടാതിരിക്കണം. കാരണം മറ്റുള്ളവരെ കണ്ട് നമുക്ക് അസൂയപ്പെടാൻ പാടില്ല. അതുകൊണ്ടാണ് ഭഗവാൻ പറയുന്നത് ഉടമസ്ഥ അവകാശ ബോധമില്ലാതെ, അതായത് ഞാൻ ചെയ്തു, എന്റെ കഴിവ് കൊണ്ട് ഞാൻ ഇത് ചെയ്തു എന്നുള്ള ആ അവകാശമില്ലാതെ, അലസത കൂടാതെ. കാരണം അതാണല്ലോ ഇപ്പൊ അർജുനൻ കാണിക്കുന്നേ. അർജുനൻ ഇവിടെ ഒരു മടി വരികയാണ്, അല്ലെ, യുദ്ധം ചെയ്യാന്ന് പറയുമ്പോൾ അവനവന്റെ ആൾക്കാരെ കാണുമ്പോൾ ഒരു മടി വരികയാണ്, ചെയ്യാതിരിക്കാനുള്ള പല കാരണങ്ങൾ കൊടുക്കാണ്. അതുകൊണ്ട് ഭഗവാൻ പറയുന്നു, നീ എങ്ങനെ കർമ്മം ചെയ്യണം? എനിക്കായി സമർപ്പിച്ചുകൊണ്ട്, പൂർണ്ണ ജ്ഞാനത്തോടെ, ലാഭ ഇച്ഛ കൂടാതെ, ഉടമസ്ഥ അവകാശ ബോധമില്ലാതെ, അലസത കൂടാതെ യുദ്ധം ചെയ്യണം. ഇതാണ് ഈ കർമ്മയോഗത്തിന്റെ ഒരു സാരം എന്ന് പറയുന്നത്. ഇതാണ് ഭഗവാൻ നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. ഇങ്ങനെയാണ് നമ്മൾ കർമ്മങ്ങൾ ചെയ്യേണ്ടത്. യേമേ മതമിദം നിത്യം അനുതിഷ്ഠന്തി മാനവഃ ശ്രദ്ധാവന്തോ അനുസൂയന്തോ മുച്യന്തേ തേപി കർമ്മഭിഹി. ഇവിടെ എന്താ പറയുന്നത്? എന്റെ ആജ്ഞ അനുസാരം, അതായത് ഭഗവാന്റെ ആജ്ഞ അനുസാരം സ്വകർമ്മങ്ങൾ നിർവഹിക്കുകയും അസൂയ കൂടാതെ വിശ്വാസപൂർവ്വം ഈ ഉപദേശങ്ങൾ അനുസരിക്കുകയും ചെയ്യുന്നവർ കർമ്മഫലങ്ങളുടെ കുടുക്കിൽ നിന്ന് മോചനം നേടുന്നു. അപ്പോൾ നമുക്കിപ്പോ മനസ്സിലാക്കണം, ആർക്കൊക്കെയാണ് ഭഗവാൻ നമ്മുടെ കർമ്മഫലങ്ങളിൽ നിന്ന് നമുക്ക് ആ ഒരു ബന്ധനത്തിൽ നിന്ന് മോചനം നേടാൻ കഴിയുന്നത്? അതായത് ഭഗവാൻ ആരാണോ ഭഗവാന്റെ ഈ ഉപദേശങ്ങൾ, ഭഗവാന്റെ ഈ ആജ്ഞ അനുസരിച്ച് അവനവന്റെ കർത്തവ്യങ്ങൾ, നമുക്ക് പറഞ്ഞില്ലേ ഓരോരുത്തർക്കും നിയത കർമ്മങ്ങളുണ്ട്, ആ ധർമ്മ ബാധ്യത ഉണ്ട്, അത് നമ്മൾ നിർവഹിക്കണം. ഇപ്പൊ ഞാനൊരു സ്ത്രീയാണെങ്കിൽ, ഞാനൊരു അമ്മയാണ്, ഞാനൊരു ഭാര്യയാണ്, ഒരു മകളാണെങ്കിൽ എന്റേതായ നിയത കർമ്മങ്ങൾ എന്താ, അത് ഞാൻ ചെയ്തേ മതിയാവുള്ളൂ. പക്ഷെ ചെയ്യുമ്പോൾ എങ്ങനെ ചെയ്യണം? എന്റെ ഒരു കർത്തവ്യം എന്ന രീതിയിൽ ഞാൻ നിർവഹിക്കണം. പിന്നെ അസൂയ കൂടാതെ. അസൂയ എന്ന് പറയുമ്പോൾ എന്താണ്? ഇതൊരു അരിഷഡ് വർഗങ്ങളിൽ വരുന്ന ഒരു കാര്യമാണ്. അതായത് കാമ, ക്രോധ, ലോഭ, മോഹ, മത, മാത്സര്യ, ഇത് അരിഷഡ് വർഗങ്ങൾ എന്ന് നമ്മൾ പറയും. ഇതിൽ ആറാമത്തെ എന്താണ്? മാത്സര്യ എന്ന് പറയും. അപ്പൊ ആ മാത്സര്യം എന്ന് പറഞ്ഞ എന്താണ്? അസൂയ. അതായത് അസൂയ കൂടാതെ നമ്മൾ എന്ത് കർമ്മം ചെയ്യുമ്പോഴും അസൂയ പാടില്ല. മറ്റൊരാളെ കണ്ടിട്ടോ അല്ലെങ്കിൽ ഇനിയിപ്പോ ഭഗവാന്റെ ആ എന്താ പറയാ സുപ്രീമസിയിലോ നമുക്കൊരു അസൂയ തോന്നാൻ പാടില്ല. ഭഗവാൻ എന്താണ്? അൾട്ടിമേറ്റ് ആണ്. അപ്പൊ ഭഗവാൻ ഒരു ആജ്ഞ തന്നാൽ നമുക്ക് അത് അനുസരിക്കുക തന്നെ നമ്മൾ ചെയ്യണം. പക്ഷെ എല്ലാം ചെയ്യുമ്പോൾ എങ്ങനെ ഉണ്ടായിരിക്കണം നമ്മുടെ മാനസികാവസ്ഥ? വിശ്വാസപൂർവം. വിശ്വാസമില്ലാതെ നമ്മളൊന്നും ചെയ്യാൻ പറ്റില്ല. ചെയ്താലും അത്
ഫലം ഉണ്ടായിരിക്കില്ല അതില്. അപ്പൊ വിശ്വാസപൂർവം ഈ ഉപദേശങ്ങൾ അനുസരിക്കുകയും ചെയ്യുന്നവർക്ക് എന്താ സംഭവിക്കുക? കർമ്മഫലങ്ങളിൽ നിന്ന് നമുക്ക് മോചനം നേടാൻ കഴിയും. അതാണ് ഭഗവാൻ പറയുന്നത്. അപ്പോ എങ്ങനെ ചെയ്യണം? ഭഗവാന്റെ ആജ്ഞ അനുസരണം, നമ്മുടെ കർത്തവ്യങ്ങൾ നിർവഹിക്കണം. വിശ്വാസപൂർവ്വം അസൂയ കൂടാതെ നമ്മൾ ചെയ്യുമ്പോൾ എന്താണ്, നമ്മൾ ഈ കർമ്മബന്ധനത്തിൽ നിന്ന് നമ്മൾ മോചനം നേടാൻ കഴിയുമെന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്. യേ ത്വേതദഭ്യസൂയന്തോ നാനുതിഷ്ഠന്തി മേ മതം സർവജ്ഞാന വിമൂഢാംസ്താൻ വിദ്ധി നഷ്ടാന ചേതസഃ. അസൂയാലുകളായി എന്റെ ഉപദേശങ്ങളെ അവഗണിക്കുകയും അനുസരിക്കാതിരിക്കുകയും ചെയ്യുന്നവരെ ഒട്ടും അറിവില്ലാത്തവരും മൂഢരുമായി കണക്കാക്കണം. എന്താണ്, പൂർണ്ണത നേടുന്നതിനുള്ള അവരുടെ യത്നങ്ങളെല്ലാം വിഫലമാക്കപ്പെടുകയും ചെയ്യുന്നു. അപ്പൊ ഭഗവാൻ പറയാണ്, ആർക്കാണോ ഭഗവാന്റെ ഈ ഉപദേശങ്ങളെ, ആരാണോ ഭഗവാന്റെ ഉപദേശങ്ങളെ അവഗണിക്കുന്നത്, കാരണം ഗീതോപദേശം എന്താണ്? ഭഗവത്ഗീത എന്ന് പറയുമ്പോൾ ഭഗവാൻ നമുക്ക് തരുന്ന ഉപദേശങ്ങളാണ്. അർജുനനെ ഒരു നിമിത്തമാക്കിക്കൊണ്ട് നമുക്കാണ് ഈ ഉപദേശം ഭഗവാൻ തരുന്നത്, അല്ലാതെ അർജുനന് മാത്രമല്ല. കാരണം ഈ ഉപദേശങ്ങൾ നമുക്ക് എല്ലാവർക്കും ഉള്ളതാണ്. അർജുനൻ ഒരു നിമിത്തം മാത്രമാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോ ഭഗവാന്റെ ഈ ഉപദേശങ്ങളെ ആരാണോ അവഗണിക്കുന്നത്, പിന്നെയാണ് ആ അസൂയാലുകളാകുന്നത്. അങ്ങനെയുള്ള വ്യക്തികൾക്ക് എന്താണ്, അനുസരിക്കാതിരിക്കുന്ന വ്യക്തികൾക്ക് അവരെന്ത് കണക്കാക്കണം? നമ്മൾ വിഡ്ഢികൾ എന്ന് കണക്കാക്കണം. എന്താണ്? മൂഢന്മാർ എന്ന് ഭഗവാൻ പറയുന്നു. വിഡ്ഢികൾ എന്ന് കണക്കാക്കണം. അവർക്ക് ഒട്ടും തന്നെ അറിവില്ല എന്നുള്ളത് നമ്മൾ കണക്കാക്കണം. അവൻ ഭൗതികമായിട്ട് എത്ര വലിയ ആളെങ്കിലും ആയിക്കോട്ടെ, എത്രമാത്രം വിദ്യാഭ്യാസം നേടിയാലും, പക്ഷെ ഭഗവാന്റെ ഈ ഉപദേശങ്ങൾ കണക്കിലെടുത്തില്ലെങ്കിൽ, അനുസരിച്ചില്ലെങ്കിൽ, അസൂയാലു ആയിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ഒരു വിഡ്ഢിയാണ്, അദ്ദേഹം അറിവില്ലാത്ത ഒരു വ്യക്തിയാണ്. പൂർണ്ണത നേടാൻ വേണ്ടി അദ്ദേഹം എന്തു ചെയ്താലും അത് വിഫലമാക്കപ്പെടും എന്ന് ഭഗവാൻ തന്നെ ഇവിടെ പറയുന്നു. ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോ നമ്മൾ ഇത് മനസ്സിലാക്കണം. നമ്മൾ എന്ത് തന്നെ പറഞ്ഞാലും ഭഗവാന്റെ ആജ്ഞകൾ നമ്മൾ അനുസരിക്കണം. കാരണം അതാണ് ഭഗവാൻ ആർക്ക് വേണ്ടിയിട്ടാണ് ഇതൊക്കെ പറയുന്നത്? നമുക്ക് വേണ്ടിയിട്ടാണ്. പിന്നെ അർജുന ഉവാച്ച, അവിടെ എന്താ പറയുന്നത്? അർജുനൻ അഥ കേന പ്രയുക്തോയം പാപം ചരതി പുരുഷഃ അനിച്ഛന്നപി വാഷ്ണേയ ബലാദിവ നിയോജിതഃ. അവിടെ പറയുന്നു, അതായത് ചില സമയത്ത് നമുക്ക് എന്താ സംഭവിക്കുക? അർജുനൻ പറയാണ്, വാഷ്ണേയ, കൃഷ്ണനെ വാഷ്ണേയ എന്ന് വിളിക്കുന്നു. വാഷ്ണേയ എന്ന് പറഞ്ഞാൽ വൃഷ്ണികുലത്തിൽ ജനിച്ചവനെ. ഭഗവാൻ എന്താണ്? വൃഷ്ണികുലം എവിടെയാ വരുന്നത്? യദുകുലത്തിൽ. യദു രാജവംശത്തിലെ ഉപകുലമാണ് വൃഷ്ണികുലം. അവിടെയാണ് ശ്രീകൃഷ്ണൻ ജനിച്ചത്. അതുകൊണ്ട് വാഷ്ണേയ എന്ന് വിളിക്കുന്നു. അപ്പൊ പറയാണ്, ഏതിനാലാണ് ഒരാള് തനിക്ക് ഇഷ്ടമല്ലെങ്കിൽ പോലും ബലാത്കാരേണ എന്ന പോലെ പാപം ചെയ്യാൻ പ്രേരിതനാകുന്നത്? ഇപ്പൊ നമുക്ക് ജീവിതത്തിൽ അറിയാം, എത്രയോ പ്രാവശ്യം നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടാവും. നമുക്ക് വേണ്ട എന്ന് തോന്നിയാലും ചില സമയത്ത് നമ്മൾ പാപം ചെയ്തു പോകും. അതേപോലെ വേണ്ട എന്ന് തോന്നിയാലും ചില സമയത്ത് നമ്മൾ എന്തൊക്കെയോ പറഞ്ഞു പോകും. എന്നിട്ട് പിന്നീട് നമ്മൾ പശ്ചാത്തപിക്കും, ഇതൊക്കെ പറയേണ്ടായിരുന്നു, ഇതൊക്കെ ചെയ്യാൻ പാടില്ലാത്തതായിരുന്നു എന്നൊക്കെ നമ്മൾ പശ്ചാത്തപിക്കും. എങ്ങനെയാണ് ഇതൊക്കെ സംഭവിക്കുന്നത്? അത് ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ്, അതിനുള്ള ഉത്തരം പറഞ്ഞു കൊടുക്കുകയാണ്. എങ്ങനെയാണ്? ചില സമയത്ത് വേണ്ട എന്ന് തോന്നിയാൽ നമ്മൾ പാപങ്ങൾ ചെയ്തു പോകും. അപ്പൊ ഭഗവാൻ പറയണേ, ശ്രീ ഭഗവാൻ ഉവാച കാമയേഷ ക്രോധയേഷ രജോ ഗുണ സമുദ്ഭവഃ മഹാശനോ മഹാപാപ്മാ വിദ്യേനാമിഹ വൈരിണം. ശ്രീ ഭഗവാൻ പറഞ്ഞു, അല്ലയോ അർജുന, രജോ ഗുണമായുള്ള സമ്പർക്കത്തിൽ നിന്നുണ്ടാകുന്നതാണ് പിന്നീട് ക്രോധമായി തീരുന്നതുമായ കാമമാണ് ഇങ്ങനെ പ്രേരിപ്പിക്കുന്നത്. എല്ലാം നശിപ്പിക്കുന്ന ഈ മഹാപാപമാണ് ഇഹലോകത്തിലെ ശത്രു. അപ്പൊ ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്, ഇതിനൊക്കെ കാരണം എന്താണ്? അതായത് കാമയേഷ ക്രോധയേഷ, കാമമാണ്. കാമം എന്ന് പറഞ്ഞാൽ എന്താണ്? ആഗ്രഹം. നമ്മൾ പറഞ്ഞു ഇന്നലെ മനസ്സിന്റെ പതനത്തിന്റെ 8 സ്റ്റെപ്സ് നമ്മൾ പറഞ്ഞു അല്ലെ? 62, 63 ശ്ലോകത്തില് എന്താണ്? ധ്യായതോ വിഷയാൻ പുംസ സംഗസ്തേഷു ഉപജായത്തെ, അത് പറഞ്ഞു. അപ്പൊ എന്താണ്? നമ്മൾ ഒരു കാര്യം ആഗ്രഹിച്ചു കഴിഞ്ഞു, അതിനെ കുറിച്ച് ചിന്തിച്ച് എന്താ സംഭവിക്കുക? ആ തീവ്രമായ ആഗ്രഹമായി മാറി. അതാണ് കാമം. അത് കഴിഞ്ഞ് എന്താണ്? അത് നടന്നില്ലെങ്കിൽ, നമ്മൾ വിചാരിച്ചു ഇനി ഇത് കിട്ടിയില്ലെങ്കിൽ എനിക്ക് സന്തോഷം ഉണ്ടാവില്ല എന്ന്. അപ്പൊ അത് നടന്നില്ലെങ്കിൽ എന്തായി? ദേഷ്യം വരികയാണ്, നമുക്ക് ക്രോധം. അപ്പൊ ആ ആഗ്രഹമാണ് എല്ലാത്തിനും കാരണം. നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന ഒരു ആഗ്രഹം നമ്മൾ പുറമെ പറയില്ലായിരിക്കാം, പക്ഷെ നമ്മുടെ ഉള്ളിൽ അത് ചിന്തിച്ചു കൂട്ടുന്നുണ്ടാവും നമ്മൾ അതിനെക്കുറിച്ച്. അപ്പൊ ആ കാമം നടന്നില്ലെങ്കിൽ അത് ക്രോധമായി തീരും. ആ കാമത്തിൽ നിന്ന് ക്രോധമാകുമ്പോൾ ഈ ക്രോധമാണ് ഈ കാമത്തിൽ നിന്ന് ഉണ്ടാകുന്ന ഈ ക്രോധമാണ് ഇതിനൊക്കെ കാരണം. ഏതിനൊക്കെ കാരണം? ചില സമയത്ത് നമ്മൾ വേണ്ട എന്ന് വിചാരിച്ചാലും നമുക്ക് തെറ്റ് സംഭവിച്ചു പോകും. അപ്പൊ ഇവിടെ നമുക്ക് മനസ്സിലാക്കാം, ദുര്യോധനൻ എന്താ ചെയ്തേ? ദുര്യോധനന് ആ കാമം ഉണ്ടായിരുന്നു. ഏതാണ്? എനിക്ക് എങ്ങനെ തന്നെ ആയാലും ഇവരൊക്കെ കൊന്നാലും വേണ്ടില്ല, എനിക്ക് രാജ്യം ഭരിക്കണം, ആ രാജ്യം ഭരിക്കണം എന്നുള്ള ആ ഒരു വിഷയത്തെ കുറിച്ച് ചിന്തിച്ചത് തീവ്രമായ ഒരു ശക്തമായ ആഗ്രഹമായി മാറി. അത് നടന്നാലേ ഞാൻ സന്തോഷിക്കൂ എന്നുള്ള തെറ്റിദ്ധാരണയായി. പക്ഷെ അത് നടക്കാതെ വന്നപ്പോഴാണ് ആ ദുര്യോധന ദേഷ്യം വരികയാണ് അല്ലെ? അതിന് ഏതൊരു തെറ്റായ
വഴിയും ദുര്യോധനൻ സ്വീകരിക്കാൻ തയ്യാറായിരുന്നു. അപ്പൊ അധർമ്മത്തിലൂടെ സഞ്ചരിച്ചു ആര്? നമ്മുടെ ദുര്യോധനൻ. അപ്പൊ അതിന് കൂട്ടുനിന്ന ആൾക്കാർ ആരായിരുന്നു? ദ്രോണാചാര്യർ, കർണൻ, ഭീഷ്മർ, എല്ലാവർക്കും എന്ത് സംഭവിച്ചു? നാശം തന്നെ സംഭവിച്ചു. അതുകൊണ്ടാണ് നമ്മൾ മറക്കരുത്, അധർമ്മം ഒരിക്കലും ജയിക്കില്ല, ധർമ്മമാണ് ജയിക്കുന്നത് എന്ന് ഭഗവാൻ കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നമുക്കെല്ലാം ഈ തെറ്റായ വഴിയിൽ നമ്മൾ സഞ്ചരിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ചില സമയത്ത് നമ്മൾ വിചാരിക്കും, ഞാൻ എന്തുകൊണ്ട് ഈ പ്രവൃത്തി ചെയ്തു, തെറ്റായ പ്രവൃത്തി എന്ന് പറഞ്ഞാൽ അത് അപ്പൊ സംഭവിക്കുന്നതല്ല. അത് എപ്പോഴോ നമ്മൾ അതിനെക്കുറിച്ച് മനസ്സിൽ ആലോചിച്ച് അത് ഇങ്ങനെ ഒരു കാമം, ക്രോധമായി മാറിയിട്ടുണ്ടാവും, നമ്മൾ പോലും അറിയില്ല. അതുകൊണ്ട് ഭഗവാൻ പറയുന്നത് കാമമാണ് ഇഹലോകത്തിലെ ശത്രു. അപ്പൊ ഇഹലോകത്തിലെ ശത്രു ആരാണ്? കാമം. എന്താണ് കാമം പറഞ്ഞ? ആഗ്രഹം. അപ്പൊ കാമമാണ് നമുക്ക് ഇഹലോകത്തിലെ ശത്രു എന്ന് പറയുന്നത്. ഇനിയിപ്പോ നമ്മൾ പറഞ്ഞു കാമം ഇഹലോകത്തിലെ ശത്രുവാണ്. അപ്പൊ ഈ കാമം ഈ ജീവാത്മാവിനെ എങ്ങനെയാണ് ആവരണം ചെയ്യുന്നത്? അതായത് ജീവാത്മാവ് സ്വാഭാവികമായ ഒരു പരിശുദ്ധ ആത്മാവാണ്. പക്ഷെ ഈ പരിശുദ്ധതയെ, അതായത് നമ്മുടെ ആ പരിശുദ്ധ ആത്മാവിനെ ആവരണം ചെയ്യുകയാണ് കാമം. അതെങ്ങനെയാണ്? ഓരോ അളവിലാണ്. അതിപ്പോ കാണിച്ചു തരാണ് ഭഗവാൻ. എങ്ങനെ? ധൂമേ നാമ്രിയതേ വഹ്നിർ യഥാദർശോ മലേന ച യഥോൽഭേനാവൃതോൽ ഗർഭസ്തഥാ തേനേദമാവൃതം. പുക തീയിനെ എന്ന പോലെ, പൊടി കണ്ണാടിയെ എന്ന പോലെ, ആ ഗർഭാശയം ഭ്രൂണത്തെ എന്ന പോലെയും ജീവാത്മാവിനെ വ്യത്യസ്തമായ അളവുകളിലുള്ള ഈ കാമം ആവരണം ചെയ്തിരിക്കുന്നു. അപ്പൊ ഇത് നമ്മൾ മനസ്സിലാക്കണം. എങ്ങനെയാണ്? 3 രീതി പറഞ്ഞിരുന്നുണ്ട്. അതായത് ആദ്യം പറയുന്നുണ്ട് പുക തീയിനെ എന്ന പോലെ. ഇത് ആർക്കാണ്? ഇത് മനുഷ്യരോടാണ് ഉപമിച്ചിരിക്കുന്നത്. എന്താണ്? മനുഷ്യന്മാരുടെ, നമ്മൾ പറഞ്ഞില്ലേ 84 ലക്ഷം ജീവജാലങ്ങളുണ്ട് എന്ന് പറഞ്ഞു. പക്ഷി മൃഗാദികളുണ്ട്, വൃക്ഷങ്ങളുണ്ട്, മനുഷ്യന്മാരുണ്ട്. അപ്പോ ഇവിടെ പറയുന്നു, ഫസ്റ്റ് പറയുന്നത് പുക തീയിനെ എന്ന പോലെ ഉപമ ആർക്കാണ്? മനുഷ്യരോടാണ് ഉപമിച്ചിരിക്കുന്നത്. രണ്ടാമത്തെ എന്താണ്? പൊടി കണ്ണാടി എന്ന പോലെ. അപ്പൊ രണ്ടാമത്തെ എന്താണ്? പക്ഷി മൃഗാദികളെയാണ് സൂചിപ്പിക്കുന്നത്. മൂന്നാമത്തെ എന്താണ്? ഗർഭാശയം ഭ്രൂണത്തെ എന്ന പോലെ. ഇതെന്താണ്? വൃക്ഷങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇത് പറയുന്നത് എന്ന് വെച്ചാൽ, ഇപ്പോ പുക തീയിനെ എന്ന പോലെ നമുക്ക് പറയാം. നമ്മൾ ഒരു അടുപ്പ് കത്തിക്കുമ്പോൾ അതിൽ പുക നിറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മളൊന്ന് ഊതി കൊടുക്കും, അല്ലെ? വളരെ നിഷ്പ്രയാസം അല്ലെ? അത് നമ്മളൊന്ന് ചെറുതായിട്ട് ഊതി കൊടുക്കുമ്പോ എന്താണ്? പുക മാറി കിട്ടി, പിന്നെ തീ ആളിക്കത്തും. അത്രയേ ഉള്ളൂ. വളരെ കുറച്ച് മാത്രം നമുക്ക് പരിശ്രമം വേണ്ടു. അപ്പൊ എന്താണ്? ആ പുക മാറിക്കഴിഞ്ഞാൽ തീ ആളിക്കത്തും. രണ്ടാമത്തെ എന്താണ്? പൊടി കണ്ണാടി. അവിടെ കുറച്ച് പ്രയത്നം കൂടുതൽ വേണം, അല്ലെ? നമ്മൾ അപ്പൊ കണ്ണാടിയിലെ പൊടി നിറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ മുഖം കാണാൻ പറ്റില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? കുറെ കൂടി ഒന്ന് പ്രയത്നിക്കണം, അല്ലെ? അപ്പൊ കുറച്ചും കൂടി ഒരു നമ്മുടെ പ്രയത്നം കൂടുതൽ വേണം അവിടെ. അപ്പൊ അങ്ങനെയാണ്. അത് എന്തിനാണ് ഉപമിക്കുന്നത്? പക്ഷി മൃഗാദികൾക്ക്. അപ്പോ അവബോധം എന്ന് പറയുമ്പോൾ പക്ഷികളിലും ഉണ്ട്, മൃഗങ്ങളിലും ഉണ്ട്, മനുഷ്യന്മാരിലുണ്ട്, വൃക്ഷങ്ങളിലും അവബോധമുണ്ട്. പക്ഷെ അതും ജീവാത്മാവാണല്ലോ, നമ്മൾ പറയുന്നില്ല, അതും കൂടി ജീവജാലങ്ങളാണ്. പക്ഷെ നമ്മളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ, ആ പക്ഷി മൃഗാദികളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വൃക്ഷങ്ങളുടെ ആ അവബോധം എന്താണ്? വളരെ താഴ്ന്ന നിലയിലാണ്. ഡെഡ് കോൺഷ്യസ് എന്ന് പറയും. നമ്മൾ ഒരു എന്താ പറയാ, അത്രയും താഴ്ന്ന നിലയിലാണ് വൃക്ഷങ്ങൾക്ക്. അവർക്കൊന്നും തന്നെ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാണ്. കാരണം അതുകൊണ്ടാണ് ഭഗവാൻ ഇവിടെ ഉപമ കൊടുക്കുന്നത്. എന്താണ്? ഗർഭാശയം ഭ്രൂണത്തെ എന്ന പോലെ. എന്തുകൊണ്ടാണ്? ഇപ്പൊ ഗർഭാശയത്തിന്റെ ഉള്ളിൽ ഈ ചിത്രത്തിൽ കാണാം, അല്ലെ? ഗർഭാശയത്തിന്റെ ഉള്ളിൽ കിടക്കുന്ന ഭ്രൂണത്തിന് എന്ത് തന്നെ ചെയ്താലും നമുക്കത് പുറത്ത് കാണാൻ പറ്റുമോ? കാണാൻ പറ്റില്ല. പുറത്തേക്ക് നമുക്ക് കാണാനും പറ്റില്ല. അതിന്റെ ഉള്ളിൽ കിടക്കുന്ന, ആ ഗർഭാശയത്തിന്റെ ഉള്ളിൽ കിടക്കുന്ന ഭ്രൂണം എന്താണ്? വളരെ നിസ്സഹായ അവസ്ഥയിലാണ്. ഒന്നും തന്നെ ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥയിലാണ് ആ ഭ്രൂണം ഗർഭാശയത്തിൽ കിടക്കുന്നത്. അതുപോലെയാണ് വൃക്ഷങ്ങൾക്കൊന്നും തന്നെ ചെയ്യാൻ പറ്റില്ല. അവരുടെ ആ അവബോധം ഈ രീതിയിലാണ് ആവരണം ചെയ്തിരിക്കുന്നത്. അപ്പൊ പക്ഷി മൃഗാദികൾക്ക് എന്താണ്? കുറച്ചുകൂടി മെച്ചപ്പെട്ടതാണ് വൃക്ഷങ്ങളിൽ നിന്നും. അപ്പൊ അവർക്ക് കുറച്ചും കൂടി പ്രയത്നം. നമ്മൾ കണ്ടിട്ടില്ലേ, ഇപ്പൊ ഗജേന്ദ്ര മോക്ഷ ഭാഗവതത്തിലെ സ്റ്റോറി അറിയാം. അപ്പൊ ഗജേന്ദ്രന് ആ ഒരു ആനയുടെ ജന്മത്തിൽ തന്നെ മോക്ഷം കിട്ടി. അപ്പൊ ഇങ്ങനെ പലതും ഉണ്ടായിട്ടുണ്ട്. അപ്പൊ എങ്ങനെയാണ്? അപ്പൊ പക്ഷി മൃഗാദികള് വൃക്ഷങ്ങളെ അപേക്ഷിച്ച് കുറച്ചും കൂടി ബെറ്റർ ആണ്. പക്ഷെ പക്ഷി മൃഗാദികളിൽ നിന്നും വ്യത്യസ്തമാണ് മനുഷ്യന്മാർ. കാരണം എന്താണ്? മനുഷ്യന്മാർക്ക് പുക തീയിനെ എന്ന പോലെ വളരെ കുറച്ച് മാത്രം എഫേർട്ട് ഇട്ടാൽ മതി, പ്രയത്നം കൊടുത്താൽ മതി. എന്താണ്? നമ്മൾ ഊതുന്നത് പോലെ, അല്ലെ? ഊതിക്കഴിഞ്ഞാൽ തീ ആളിക്കത്തും, പുക മാറി കിട്ടും, അത്രമാത്രം. അതായത് അപ്പൊ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? സത്സംഗം. മനുഷ്യന്മാർക്ക് എന്താണ്? നമ്മുടെ ഉള്ളിലെ അവബോധത്തിൽ ഭഗവാന്റെ കാര്യങ്ങളുണ്ട്. കാരണം നമ്മുടെ ജീവാത്മാവ് ഭഗവാന്റെ അംശമാണ്. ഭഗവാനും നമ്മളുമായിട്ടുള്ള ബന്ധം
പരിപൂർണതയിലേക്ക് എത്തണമെങ്കിൽ നമ്മൾ മനസ്സിലാക്കണം നമ്മൾ ആരാണ്, ഭഗവാൻ ആരാണ്, നമുക്ക് എന്താണ് ഇവിടെ വന്ന് ചെയ്യേണ്ടത്, ഭഗവാനെ പ്രാപിക്കാൻ വഴി എന്താന്നൊക്കെ നമുക്ക് എങ്ങനെ മനസ്സിലാകും? നമുക്കൊരു സത്സംഗം കിട്ടിയാൽ, ഭഗവാന്റെ ഭഗവത്ഗീത ഭാഗവതം കേൾക്കാൻ ഒരു അവസരം കിട്ടിയാൽ നമുക്ക് പെട്ടെന്ന് നമ്മൾ ഉയർച്ചയിലേക്ക് പോകാൻ പറ്റും. പക്ഷെ ഇത് വൃക്ഷങ്ങൾക്കോ പക്ഷിമൃഗാദികൾക്കോ സാധിക്കുന്നതല്ല, വളരെ പ്രയാസമാണ്. അതാണ് ഭഗവാൻ ഇവിടെ പറഞ്ഞു കൊടുക്കുന്നത്. ഈ കാമമാണ് നമ്മുടെ ആ പരിശുദ്ധ ആത്മാവിനെ ആവരണം ചെയ്യുന്നത്. പക്ഷെ ഈ കാമത്തെ നമുക്ക് ഇല്ലാണ്ടാക്കണമെങ്കിൽ നമുക്കൊരു സത്സംഗം, ഭഗവാന്റെ കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ ആ കാമത്തിന്റെ ആവരണം പതിയെ നീങ്ങിക്കിട്ടും. അതാണ് ഇവിടെ പറഞ്ഞു മനസ്സിലാക്കി തരുന്നത്. അപ്പൊ നമുക്ക് മനസ്സിലായി ഇഹലോകത്തിലെ ശത്രു കാമമാണ്. അത് എങ്ങനെയാണ് ആവരണം ചെയ്യുന്നത് മനസ്സിലായി. ഇനിയിപ്പോ അത് എവിടേക്കാണ് ഇരിക്കുന്നത് അത് മനസ്സിലാകണ്ടേ? അതാണ് പറയുന്നത്. അപ്പൊ ഇന്ദ്രിയാണി മനോബുദ്ധിർ അസ്യാധിഷ്ഠാനമുച്യതേ ഏതൈർവിമോഹ യത്യേഷ ജ്ഞാനമാവൃത്യ ദേഹിനം. ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി എന്നിവയാണ് കാമത്തിന്റെ ഇരിപ്പിടങ്ങൾ. അവയിൽ കൂടി കാമം യഥാർത്ഥ ജ്ഞാനത്തെ ആവരണം ചെയ്ത് ജീവസത്തയെ മോഹിപ്പിക്കുന്നു. അപ്പൊ ഇവിടെയാണ് പറയുന്നത് എങ്ങനെയാണ്. ഇപ്പോ നമ്മൾ പറഞ്ഞു കാമം ഇഹലോകത്തിലെ ശത്രു, അത് ആവരണം ചെയ്യുന്ന രീതികൾ മനസ്സിലാക്കി. ഇനി കാമം എവിടെയാണ് ഇരിക്കുന്നത്? അപ്പൊ നമുക്കറിയണ്ടേ എങ്ങനെയാണ് കാമം ഒരു ജീവാത്മാവിന്റെ ഉള്ളിൽ എവിടെയാണ് ഇരിക്കുന്നത്? 3 സ്ഥലങ്ങളിലാണ്. അതായത് ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി, ഈ 3 സ്ഥലത്താണ് കാമം ഇരിക്കുന്നത്. അതാണ് ഈ ഒരു ജീവാത്മാവിനെ മോഹിപ്പിക്കുകയാണ് നമുക്ക്. കാരണം നമ്മുടെ ഇന്ദ്രിയങ്ങൾ എന്താണ്, നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് ഇന്ദ്രിയ വിഷയങ്ങളുണ്ട്. അതൊക്കെ നമ്മൾ കാണുമ്പോൾ നമ്മുടെ ഉള്ളിലെ ആ കാമം ഉണരുകയാണ്. അപ്പൊ നമുക്ക് എന്താണ്, നമ്മുടെ ജീവസത്തെ അത് മോഹിപ്പിച്ച് ഭഗവാന്റെ അടുത്തേക്ക് നമ്മളെ കൊണ്ടുപോകുന്നില്ല. അത് നമ്മളെ വീണ്ടും വീണ്ടും ഈ ഭൗതിക ലോകത്തിൽ തന്നെ നമ്മളെ കുടുക്കി വെക്കുകയാണ്. ഏത്? ഈ കാമം. കാരണം ഇന്ദ്രിയങ്ങളിലുണ്ട്, മനസ്സിലുണ്ട്, ബുദ്ധിയിലുണ്ട്. അതാണ് ഇവിടെ പറയുന്നത് ഭഗവാൻ. തസ്മാത് ത്വാം ഇന്ദ്രിയാണ്യാദൗ നിയമ്യ ഭരതർഷഭാപാപ്മാനം പ്രജഹീയേനം ജ്ഞാനവിജ്ഞാന നാശനം. അപ്പൊ ഭഗവാൻ പറയാണ്, അപ്പൊ അതുകൊണ്ട് ഭരതർഷഭ, അതുകൊണ്ട് ആദ്യമായി തന്നെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് ഈ പാപമുദ്രയായ കാമത്തെ മുരടിപ്പിക്കുക. അതുകൊണ്ട് ഭഗവാൻ അർജുനോട് പറയാണ്, അർജുന ആദ്യമായി തന്നെ നീ നിന്റെ, കാരണം ഇതിരിക്കുന്ന സ്ഥലം എവിടെയാണ്? ഇന്ദ്രിയങ്ങളും മനസ്സും ബുദ്ധി. അപ്പൊ ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്, നീ നിന്റെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം. പക്ഷെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ അത്ര എളുപ്പമാണോ? കാരണം നമുക്കറിയാം ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം, ബാഹ്യമായി ബലപൂർവം നമ്മൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്. ഇന്ദ്രിയങ്ങളെ നമുക്ക് നിയന്ത്രിക്കാൻ കഴിയില്ല. അപ്പൊ എന്താണ് ഇന്ദ്രിയങ്ങളെ എങ്ങനെയാണ് നമുക്ക് നിയന്ത്രിക്കാൻ കഴിയുക? പരം ദൃഷ്ട്വാ നിവർത്തത്തെ, 2-ാം അധ്യായത്തിൽ ഭഗവാൻ പറയുന്നത്. അതായത് ഉയർന്ന രുചി കൊടുക്കുമ്പോൾ, ഇന്ദ്രിയങ്ങൾക്ക് ഉയർന്ന രുചി കൊടുത്താൽ താഴ്ന്ന രുചി തനിയെ ഇല്ലാതാകും. എങ്ങനെയാണ് ഉയർന്ന രുചി? ഭഗവാന്റെ കാര്യങ്ങൾ കേൾക്കുക, ശ്രവണം, കീർത്തനം. ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ 9 രീതിയിൽ നമുക്ക് ഉയർന്ന രുചി ഭഗവാന് കൊടുക്കാം. ആ ഉയർന്ന രുചി കൊടുക്കുമ്പോ എന്താണ്? താഴ്ന്ന രുചി തനിയെ ഇല്ലാതാകുന്നു. അങ്ങനെ ആകുമ്പോ മാത്രമാണ് നമുക്ക് ഈ ഇന്ദ്രിയ നിയന്ത്രണം സാധിക്കുള്ളൂ. അപ്പൊ ഭഗവാന്റെ പ്രസാദം കഴിക്കുക, ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുക, ഭഗവാന്റെ കാര്യങ്ങൾ കേൾക്കുക. ഇതൊക്കെ ചെയ്യുമ്പോ എന്താണ്? സ്വാഭാവികമായിട്ട് നമ്മുടെ ഇന്ദ്രിയങ്ങൾ നിയന്ത്രണത്തിൽ വരും. അല്ലാതെ പുറമേൽ നിന്ന് നമ്മൾ വിചാരിക്കുകയാണ് ഇന്ദ്രിയങ്ങളെ ഞാൻ നിയന്ത്രിച്ചു എന്ന് ചിന്തിച്ചാൽ പ്രലോഭനങ്ങൾ മുന്നിൽ വരുമ്പോൾ നമ്മൾ ഇന്ദ്രിയങ്ങൾ എന്താണ്? അതിൽ വീണുപോകും. അപ്പൊ നമ്മൾ തോറ്റുപോകാണ്. അപ്പൊ ഇന്ദ്രിയങ്ങൾക്ക് നമ്മൾ ആ പ്രചോദനങ്ങൾ, ചെറിയൊരു പ്രചോദനം കിട്ടുമ്പോൾ ഇന്ദ്രിയങ്ങൾ അതിൽ ഇന്ദ്രിയങ്ങൾ അതിൽ പ്രേരിതരായി നമ്മൾ അതിൽ വീണു പോവാണ്. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണമെങ്കിൽ നമുക്ക് ഭഗവാന്റെ കാര്യങ്ങൾ, ഉയർന്ന രുചി നമുക്ക് ഉണ്ടായിരിക്കണം. ജ്ഞാനത്തെയും ആത്മസാക്ഷാത്കാരത്തെയും ഇല്ലാതാക്കുന്ന ഈ കാമത്തെ നശിപ്പിക്കുക. കാരണം ഈ കാമമാണല്ലോ നമ്മളെ ഭഗവാനിൽ നിന്ന് ദൂരെ അകറ്റുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ കാമത്തെ നശിപ്പിക്കണമെങ്കിൽ കാരണം എന്താണ്? ഈ കാമമാണ് നമ്മുടെ ആ ജ്ഞാനത്തെ ആവരണം ചെയ്യാണ്. നമുക്ക് ഭഗവാനായിട്ടുള്ള അടുക്കാൻ സമ്മതിക്കുന്നില്ല ഈ കാമം. അപ്പൊ ആ ജ്ഞാനത്തെയും ആത്മസാക്ഷാത്കാരത്തെയും ഇല്ലാതാക്കുന്നതാണ് ഈ കാമം. അതുകൊണ്ട് ആ കാമത്തെ നമ്മൾ നശിപ്പിക്കണം. കാരണം ഇതിന്റെ സ്ഥലം എന്താണ്? ഇന്ദ്രിയവും മനസ്സും ബുദ്ധിയാണ്. അപ്പൊ ഇത് 3 ശുദ്ധീകരിക്കണമെങ്കിൽ പ്രസാദം കഴിക്കണം, ഭഗവാന്റെ മന്ത്രം ഉച്ചരിക്കണം. വേറെ ഒരു വഴിയുമില്ല. അതാണ് ഇത് ലാസ്റ്റ് ശ്ലോകം. ഇതിവിടെ എന്താ പറയുന്നത്? ഇന്ദ്രിയാണി പരാണ്യാഹുർ ഇന്ദ്രിയേഭ്യ പരം മനഃ മനസസ്തു പരാബുദ്ധിർ യോ ബുദ്ധേ പരസസ്തു സഹ. ജഡപദാർത്ഥങ്ങളെക്കാൾ ഉത്കൃഷ്ടമാണ് കർമ്മ ഇന്ദ്രിയങ്ങൾ. മനസ്സ് ഇന്ദ്രിയങ്ങളെക്കാൾ ശ്രേഷ്ഠമാണ്. ബുദ്ധി മനസ്സിനെയും കടന്നു നിൽക്കുന്നു. ആത്മാവ് ബുദ്ധിയെക്കാളും ഉന്നതമാണ്. അപ്പൊ ഇവിടെ വീണ്ടും ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്. അതായത് ഈ ചിത്രം നമുക്ക് കാണാം. ഈ ചിത്രത്തിൽ നമുക്ക് എന്താ കാണുന്നത്? ഒരു രഥം കാണുന്നു, 5 കുതിരകൾ കാണുന്നു, ഒരു തേരാളി കാണുന്നു, ആ രഥത്തിൽ യാത്ര ചെയ്യുന്ന ഒരു വ്യക്തിയെ കാണുന്നു, അല്ലെ? ഇതെന്താണ്? ഈ രഥം നമ്മുടെ ശരീരമാണ്. ഇപ്പൊ നമുക്കൊരു ഉപമ ചെയ്യാണ്. ഈ രഥമാകുന്നത് നമ്മുടെ ശരീരമാണ്. ആ രഥത്തിൽ യാത്ര ചെയ്യുന്നത് ഏതാണ്? ശരീരത്തിൽ യാത്ര ചെയ്യുന്നവൻ ആരാണ്? ആത്മാവാണ്. അപ്പൊ ആ രഥത്തിൽ യാത്ര ചെയ്യുന്നത് ആരാണ്? ആത്മാവാണ്. അപ്പൊ തേരാളി ആരാണ്? ബുദ്ധി. നമ്മുടെ ബുദ്ധിയാണ് തേരാളി. മനസ്സെന്താണ്? കടിഞ്ഞാണ്. മനസ്സെന്ന് പറയുന്നത് 5 കുതിരകളുടെ കടിഞ്ഞാണ്. അപ്പൊ 5 കുതിരകൾ എന്താണ്? ഇന്ദ്രിയങ്ങളാണ്. ഏത് ഇന്ദ്രിയങ്ങളാണ്? പഞ്ച ഇന്ദ്രിയങ്ങൾ. 5 ഇന്ദ്രിയങ്ങൾ ഏതൊക്കെയാണ്? കണ്ണ് നമുക്ക് ചിത്രത്തിൽ നോക്കുമ്പോൾ കാണാൻ പറ്റും.
അല്ലെ? 5 ഇന്ദ്രിയങ്ങൾക്ക് എന്താണ്? കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി. അപ്പൊ ഇതൊക്കെയാണ് 5 ഇന്ദ്രിയങ്ങൾ. ആ 5 ഇന്ദ്രിയങ്ങളുടെ കടിഞ്ഞാണ് ആരുടെ കയ്യിലുണ്ടായിരിക്കണം? ആ മനസ്സെന്ന ആ കടിഞ്ഞാണം കടിഞ്ഞാണ് ബുദ്ധിയുടെ കയ്യിലുണ്ടായിരിക്കണം. എങ്കിലേ അതിൽ യാത്ര ചെയ്യുന്ന ആ ആത്മാവ് സന്തോഷിക്കാൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ എന്താണ്? ആ ഇന്ദ്രിയങ്ങൾ തോന്നിയ വഴിക്ക് അത് ഓടും. കാരണം എന്താണ്? കടിഞ്ഞാണ് ബുദ്ധി ശരിക്ക് പിടിച്ചില്ലെങ്കിൽ, ആ മനസ്സെന്ന കടിഞ്ഞാണ് ബുദ്ധി വിട്ടുകൊടുത്തു കഴിഞ്ഞാല് ഇന്ദ്രിയങ്ങൾ തോന്നിയ വഴിക്ക് പോകും. തോന്നിയ വഴിക്ക് ഇന്ദ്രിയങ്ങൾ പോയി കഴിഞ്ഞാൽ ആ രഥത്തിലിരുന്ന് സഞ്ചരിക്കുന്ന ആത്മാവിന് യാതൊരു സുഖവും കിട്ടില്ല. അത് നാശത്തിലേക്കാവും പോകുന്നത്. അതുകൊണ്ടാണ് പറയുന്നത്. അപ്പൊ ഭഗവാൻ ഇവിടെ പറയാണ്, ജഡവസ്തുക്കളെക്കാൾ ശ്രേഷ്ഠമായതാണ് ഇന്ദ്രിയങ്ങൾ. ഏതാണ് ജഡവസ്തുക്കൾ? നമ്മൾ പറഞ്ഞു നമ്മുടെ പഞ്ചമഹാഭൂതങ്ങൾ, അല്ലെ? അഗ്നി, വായു, ജലം, ആകാശം, ഭൂമി, ഇതൊക്കെ നമ്മൾ എന്ത് പറഞ്ഞു? ജഡവസ്തുക്കൾ. ഇതിനേക്കാൾ ശ്രേഷ്ഠമായത് എന്താണ്? നമ്മുടെ ഇന്ദ്രിയങ്ങൾ. അപ്പൊ അതിനേക്കാൾ ശ്രേഷ്ഠമായത് എന്താണ്? മനസ്സ്. മനസ്സിനേക്കാൾ ശ്രേഷ്ഠമായത് എന്താണ്? ബുദ്ധി. ബുദ്ധിയേക്കാൾ ശ്രേഷ്ഠമായത് എന്താണ്? ആത്മാവ്. അപ്പൊ അതുകൊണ്ട് എപ്പോഴും, പക്ഷെ നമ്മുടെ ഈ ബുദ്ധി ശ്രേഷ്ഠമായെങ്കിലും കൂടിയിട്ട് മനസ്സ് വളരെ സ്ട്രോങ് ആണ്. അപ്പൊ എന്താ ചെയ്യാ? ആ ബുദ്ധിനെ അത് താഴ്ത്തി വെക്കും, എന്നിട്ട് മനസ്സാണ് മുന്നോട്ട് നിൽക്കുക. പക്ഷെ അങ്ങനെ ചെയ്യാൻ പാടില്ല. മനസ്സിനെ നമ്മൾ വിട്ടുകൊടുക്കരുത്. പക്ഷെ മനസ്സിനെ നമ്മൾ ബുദ്ധിയുടെ കയ്യിൽ കൊടുക്കണം. അപ്പോൾ മാത്രമേ നമ്മുടെ ആ ജീവിതം നന്നായിട്ട് പോകുള്ളൂ. അപ്പോൾ മാത്രമേ നമ്മുടെ ഈ ശരീരമാകുന്ന രഥത്തിന്റെ ഉള്ളിൽ സഞ്ചരിക്കുന്ന ആത്മാവിന് ഒരു സുഖം കിട്ടുകയുള്ളൂ. അല്ലാതെ എന്താണ്? ബുദ്ധിയല്ല ശ്രേഷ്ഠമെങ്കിൽ, മനസ്സാണ് ശ്രേഷ്ഠമെങ്കിൽ എന്താണ്? അത് എന്താ പറയാ, 5 കുതിരകളും തോന്നിയ വഴിക്ക് ഓടും. അതായത് നമ്മുടെ ഇന്ദ്രിയങ്ങൾ നമ്മുടെ നിയന്ത്രണത്തിലാകില്ല. ഇന്ദ്രിയങ്ങൾ നിയന്ത്രണത്തിൽ ഇല്ലെങ്കിൽ നമുക്ക് കാമത്തെ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല, കാമം നിഗ്രഹിക്കാൻ പറ്റില്ല. കാമം നിഗ്രഹിച്ചില്ലെങ്കിൽ ഭഗവാൻ പറഞ്ഞില്ലേ, നമ്മൾ എല്ലാ പാപങ്ങളും ചെയ്തു പോകും. നമുക്കറിയാതെ തന്നെ, അറിഞ്ഞും അറിയാതെ ഒരുപാട് പാപങ്ങൾ നമ്മൾ ചെയ്തു കൂട്ടും. അതുകൊണ്ടാണ് ഭഗവാൻ പറയുന്നത്, ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. എങ്ങനെയാണ് ഇന്ദ്രിയങ്ങളെ നിഗ്രഹിക്കുക, എങ്ങനെയാണ് മനസ്സിനെ ബുദ്ധിയുടെ കയ്യിൽ കൊടുക്കുക. മനസ്സിനെ ബുദ്ധിയുടെ കയ്യിൽ കൊടുക്കണം, പക്ഷെ ബുദ്ധി മനസ്സിന്റെ കയ്യിലാകാൻ പാടില്ല. അത് നമ്മൾ മനസ്സിലാക്കണം. എങ്ങനെയാണ് ഈ ബുദ്ധിയും മനസ്സും വേർതിരിച്ചറിയുക? അതായത് നമ്മൾ ഇഷ്ടാനിഷ്ടങ്ങളൊക്കെ വരുന്നത് എവിടെയാണ്? മനസ്സിന്റെ അടിസ്ഥാനത്തിലാണ്. പക്ഷെ നമ്മൾ എപ്പോഴാണോ അത് നല്ലതും ചീത്തയെന്ന് ചിന്തിക്കുന്നത് എന്താണ്? നമ്മുടെ മനസ്സാണ്. പക്ഷെ അത് ശരിയാണോ തെറ്റാണോ ചിന്തിക്കുന്നത് എന്താണ്? ബുദ്ധിയാണ്. കാരണം അത് അവിടെ നമ്മുടെ ആ ഗ്രന്ഥങ്ങൾ അനുസരിച്ച്, നമ്മുടെ ഗുരുക്കന്മാർ പറയുന്ന അനുസരിച്ച്, ശാസ്ത്രങ്ങൾ പറയുന്ന അനുസരിച്ച് നമ്മൾ ചിന്തിക്കും, ഇത് ശരിയാണോ ഇത് തെറ്റാണോ. ഇഷ്ടാനിഷ്ടങ്ങളൊക്കെ നമ്മുടെ മനസ്സിന്റെ തലത്തിലാണ് നമ്മൾ ചിന്തിക്കുന്നത്. അപ്പോ നമ്മൾ വളരെ ശ്രദ്ധിക്കണം. അപ്പൊ അങ്ങനെയാണ് ഭഗവാൻ ഇവിടെ പറഞ്ഞു കൊടുക്കുന്നത്. ഇവിടെ ഈ അധ്യായം അവസാനിക്കുകയാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യൈവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനंत कोटि वैष्णव वृंद की जय, श्रील प्रभुपाद की जय, श्रील गुरुदेव की जय. हरे कृष्ण. हरे कृष्ण, हरे कृष्ण, हरे कृष्ण माता जी. हरे कृष्ण.